हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा। हरे कृष्ണ माता जी, സൗണ്ട് ക്ലിയർ ആണല്ലോ അല്ലേ? क्लियर ആണ് माता जी। हरे ഹരേ कृष्णा। കൃഷ്ണ. ഹരേ കൃഷ്ണ. ओके ओके। हरे कृष्ण माता जी। ഹരേ കൃഷ്ണ. കൃഷ്ണ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. രാം ഹരേ രാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാക്കയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपथकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्दा राधा कान्दा नमोऽस्तुते। तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनीति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषाय शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। त्वं करोति वाचालं अंगं श्री गुरु श्री चैतन्य ओम विष्णुपादाय कृष्णप्रेष्ठाय भक्तिवेदान्त स्वामी नमस्ते सरस्वती देवी विचार शेष शास्त्र। जय श्री कृष्ण चैतन्य श्रीवासादि वृंद। हरे कृष्णा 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 हरे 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 राम राम हरे कृष्ण। हरे कृष्णा। श्री श्री राधा ടെമ്പിൾ हरे ഇസ്കോൺ कृष्ण। മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ हरे കൃഷ്ണ. कृष्ण माता जी। ഹരേ കൃഷ്ണ. അപ്പോ ഭക്തി സദാചാർ ക്ലാസ്സിൽ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ശുകദേവ ഗോസ്വാമിയുടെ പ്രാർത്ഥനകൾ. അപ്പോ ശുകദേവ ഗോസ്വാമിയുടെ പ്രാർത്ഥനകൾ മൊത്തം 12 പ്രാർത്ഥനകളാണുള്ളത്. ഇത് രണ്ടാമത്തെ സ്കന്ധത്തിലെ 4-ാമത്തെ അധ്യായത്തിലെ 12 മുതൽ 23 വരെയുള്ള പ്രാർത്ഥനകളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ കഴിഞ്ഞ 2 ക്ലാസ്സില് നമ്മള് 18ഓളം ശ്ലോകങ്ങൾ പ്രാർത്ഥനകൾ കണ്ടു. ഇനി 19 തൊട്ട് ബാക്കിയുള്ള 23 വരെയുള്ള ഭാഗമാണ് കാണാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം, ആദ്യത്തെ സ്കന്ധത്തില് അവസാനത്തെ ഭാഗത്ത് പരിഷിത്ത് മഹാരാജാവ് വളരെ പ്രധാനപ്പെട്ട 2 ചോദ്യങ്ങൾ ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്ന 2 ചോദ്യങ്ങളിൽ ഒരെണ്ണം, എന്താണ് എല്ലാ സാഹചര്യത്തിലും ഒരു വ്യക്തി ചെയ്യേണ്ട കടമ എന്താണ് എന്ന് ചോദിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഈ ശരീരം വെടിയുന്നതിന് മുമ്പ് ഒരു വ്യക്തി ചെയ്യേണ്ട എന്ത് കടമയാണ് ചെയ്യേണ്ടത്. ഈ 2 ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരമായിട്ട് രണ്ടാമത്തെ സ്കന്ധത്തില് ആദ്യത്തെ അധ്യായത്തിൽ തന്നെ ശുകദേവ ഗോസ്വാമി പെട്ടെന്ന് തന്നെ അതിന് ഉത്തരം പറയും. അതായത് എന്താണ് എല്ലാരും ഏത് സാഹചര്യത്തിലും ഒരു വ്യക്തി ചെയ്യേണ്ട കടമ എന്താണ്. അപ്പം ശുകദേവ ഗോസ്വാമി പറയുന്ന ഒരു ശ്ലോകമുണ്ട്, തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചതാഭയം. അതായത് ഏത് സമയം എന്ത് ചെയ്യണം, ഭഗവാൻ ഹരിയെ ശ്രവണം, കീർത്തനം, സ്മരണം, ഇതാണ് എല്ലാ സമയവും ഏത് സാഹചര്യത്തിലും ഒരു വ്യക്തി ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നു, ശരീരം വെടിയുന്നതിന് മുമ്പ് ഒരു വ്യക്തി ചെയ്യേണ്ട കടമ എന്താണ്. അന്തേ നാരായണ സ്മൃതി. ശരീരം വെടിയുമ്പോ എന്താണ് ചെയ്യേണ്ടത്, ആ സമയത്ത് അവസാന നിമിഷം അന്തേ നാരായണ സ്മൃതി, ഭഗവാൻ നാരായണനെ സ്മരിക്കുക.
അപ്പൊ ഈ എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ മരിക്കണമെന്നും ശുകദേവ് ഗോസ്വാമി പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു. അതുപോലെ അദ്ദേഹം വേറെ രണ്ടാമത്തെ അധ്യായത്തില് ചില ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ആ അതായത് ഭക്തിയുത സേവനമാണ് ഏറ്റവും ഉത്തമം എന്നുള്ളതിന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂടാതെ ബ്രഹ്മാവിനെ തന്നെ കോട്ട് ചെയ്ത് പറയും, ബ്രഹ്മാവ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും ഉയർന്ന ആ, യോഗ അത് ഭക്തി യോഗയാണ്. താൻ 3 വട്ടം വേദങ്ങളെല്ലാം പഠിച്ചിട്ടും അതിന്റെയൊക്കെ സത്തയായിട്ട് താൻ മനസ്സിലാക്കി ഭക്തി യോഗയാണ് ഏറ്റവും ഉയർന്നത് എന്ന്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ശുകദേവ് ഗോസ്വാമി പെട്ടെന്ന് തന്നെ ആ ഉത്തരം പറയുന്നുണ്ട്. കൂടാതെ ഭക്തി യോഗ ഏറ്റവും എളുപ്പമാണ്. ഭക്തി യോഗ അകാമ സർവ കാമോവ മോക്ഷകാമ ഉദാരതി തീവ്രേന ഭക്തി യോഗേന യേചേത പുരുഷം പര. അപ്പോ തീവ്രമായിട്ട് ഭക്തിയുത സേവനം ചെയ്യുന്നവൻ അവനെയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു അങ്ങനെ ഈ ഭക്തിയോഗയെക്കുറിച്ചും ഭഗവാനെ കുറിച്ചും ഭഗവാനെയാണ് കീർത്തിക്കേണ്ടതും സ്മരിക്കേണ്ടതും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പരീക്ഷിത് മഹാരാജാവിന് ആഗ്രഹം തോന്നി, എന്താണ് ഈ ഭഗവാനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയണം. അങ്ങനെ അദ്ദേഹം ചോദിക്കുന്ന 4-ാമത്തെ അധ്യായം ആകുമ്പോ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആ ഈ അദ്ദേഹം എങ്ങനെയാണ് ഈ പ്രപഞ്ചമെല്ലാം അദ്ദേഹം സൃഷ്ടിച്ചത്? ഇത്രയും നേരം കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഭഗവാന്റെ ആ ആ വലിപ്പത്തെക്കുറിച്ച്, എത്ര വലിയവനാണ് തന്റെ ഭഗവാൻ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഭഗവാൻ എങ്ങനെയാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്, അദ്ദേഹത്തിന്റെ ശക്തികൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോഴാണ് നമ്മുടെ ശിവദേവ ഗോസ്വാമി ഈ പ്രാർത്ഥനകളോട് കൂടി തുടങ്ങുന്നത്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയുന്നതിന് മുമ്പ് അദ്ദേഹം 12 ശ്ലോകങ്ങളിലൂടെ ഭഗവാനെ പ്രകീർത്തിക്കുകയാണ്. അപ്പൊ നമ്മള് ഇവിടെ 12-ാമത്തെ ശ്ലോകം, ഈ ശ്ലോകം ഒന്ന് വായിക്കാൻ താല്പര്യമുള്ളവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? ഹരേ കൃഷ്ണ. 12-ാമത്തെ ശ്ലോകം ആരും വായിക്കാനില്ലേ? അൺമ്യൂട്ട് ചെയ്തോളൂ ശ്ലോകം വായിക്കാൻ താല്പര്യമുള്ള. മാതാജി വായിച്ചോളൂ മാതാജി. ശ്രീ ശുക ഉവാച. ശ്രീശുക ഉവാച നമഃ പരസ്മൈ പുരുഷായ ഭൂയസേ സമുദ്ഭവസ്ഥാന നിരോധലീലയാ ഗൃഹീത ശക്തി ത്രിതയായ ദേഹിനാം അന്തർഭവായാനുപലക്ഷ്യ വർമ്മനെ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. 13. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂയോ നമഃ സത്യജിനസ്ഥിതേ സദാ ഹംസഭവായ കില സത്വമൂർത്തയേ പുംസാം പുനഃ പരമഹംസ്യം ആശ്രമേ വ്യവസ്ഥിതാനാം അനിമ്യകൃതാസ്തുഷേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 14-ാമത്തെ ശ്ലോകം കേട്ടെ മാതാജി. വേറെ ആരും ഇല്ലേ? വേറെ ഉണ്ടാ ആള് ഇല്ലെങ്കിൽ വായിക്കാം. ഉണ്ട് ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി. ശരി. ശ്ലോകം 14. നമോ നമസ്തേ ഋഷഭായ സാത്വതാം വിദൂരകാഷ്ഠായ മുഹുഃ യോഗിനാം നിരസ്തസാമ്യാതിശയേന മഹാരാജസ സ്വദാമനി ബ്രഹ്മാണി രംസ്യതേ നമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ചൊല്ലട്ടെ? ചൊല്ലി. ശ്ലോകം 15. യത് കീർത്തനം യത് സ്മരണം യദീക്ഷണം യദ്വന്ദനം യത് ശ്രവണം യദർഹണം ലോകസ്യ സദ്യോ വിധുനോതി കലൂഷം തസ്മൈ സുഭദ്ര സ്രവസേ നമോ നമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൽമഷാണ് കേട്ടോ. കൽമഷം. കൽമഷം. മാതാജി. വിജയകുമാരി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദക്ഷണയച്ചരണോപസാദനാത് സംഗം വിദസ്യോ ഭയദോന്തരാത്മനഃ വിദന്തി ഹി ബ്രഹ്മഗതിം ഗദക്ലമാ തസ്മൈ സുഭദ്ര സ്രവസേ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാ മാതാജി. ഹരേ കൃഷ്ണ.
ശ്ലോകം 17. തപസ്സിനോ ദാന പരായശസ്സിനോ മനസ്സിനോ മന്ത്രവിദസ്സു മംഗള ക്ഷേമം ന വിന്ദന്തി വിനായ ദർപ്പണം തസ്മേ സുഭദ്രാശ്രവസേ നമോ നമഃ. ഹരേ കൃഷ്ണ മദരി. ഹരേ കൃഷ്ണ. 18ാമത്തെ ശ്ലോകം കൂടി ചെയ്യും. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? 18ാമത്തെ സിന്ധു സിന്ധു. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹുണാന്ദ്രപുളിന്ദ പുഷ്കശ അബീരശുഭായവനാഗസാദയഃ ഏനീ ച പാപായതുപാശ്രയാശ്രയാഃ തുച്ഛന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി മാതാജി ഹാൻഡ് റൈസ് ചെയ്തോളൂ. നമുക്ക് അടുത്ത ഇനി വായിക്കാനും ഒക്കെ കാണും മാതാജി. അപ്പം മാതാജിനെ വിളിക്കാം. ശരി മാതാജി. പക്ഷെ എനിക്ക് നെറ്റ് വളരെ കുറവാണ്. കേൾക്കുമെന്നറിയില്ല. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കിനി 19ാമത്തെ ശ്ലോകത്തിലേക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏഷ ആത്മാത്മവതാമധീശ്വര ത്രയീമയോ ധർമ്മമയസ്തപോമയഃ തതവ്യലീകൈരജശങ്കരാദിഭിർവിതർക്യ ലിംഗോ ഭഗവാൻ പ്രസീദതാം. സ ഏഷ ആത്മാത്മവതാമധീശ്വര ത്രയീമയോ ധർമ്മമയസ്തപോമയഃ ഗതവ്യലീകൈരജശങ്കരാദിഭിർവിതർക്യ ലിംഗോ ഭഗവാൻ പ്രസീദതാം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അദ്ദേഹം ആത്മസാക്ഷാത്കാരം പ്രാപിച്ച സർവ്വ ആത്മാക്കളുടെയും പരമാത്മാവും പരമഭഗവാനുമാകുന്നു. വേദങ്ങളുടെയും ധർമ്മശാസ്ത്രങ്ങളുടെയും തപശ്ചര്യയുടെയും മൂർത്തിമത് ഭാവമാണ് അദ്ദേഹം. ബ്രഹ്മാവിനാലും ശിവനാലും എല്ലാ കപടഭാവങ്ങൾക്കും അതീതരായ മറ്റുള്ളവരാലും അദ്ദേഹം ആരാധിക്കപ്പെടുന്നു. ആദരയുക്തമായ ഭയത്തോടും ആദരവോടും കൂടി പൂജിക്കയാൽ ആ പരമ പരിപൂർണൻ എന്നിൽ പ്രസാദിച്ചേക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ശുകദേവ ഗോസ്വാമി 19 മുതൽ ഇനി അങ്ങോട്ട് കാണുന്നത് ഭഗവാനെ പുകഴ്ത്തുന്ന ഓരോ ശ്ലോകങ്ങളാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാൻ സർവ്വ ആത്മാക്കളുടെയും പരമാത്മാവും പരമഭഗവാനുമാകും. ആത്മസാക്ഷാത്കാരം പ്രാപിച്ച എല്ലാ ആത്മാക്കളുടെയും പരമാത്മാവും പരമഭഗവാനുമാകുന്നു. എല്ലാ വേദങ്ങളും വേദേശ സർവേ രഹമേവ വേദ്യോ, എല്ലാത്തിന്റെയും തപശ്ചര്യ ധർമ്മഗ്രന്ഥങ്ങൾ ഇതിന്റെ എല്ലാ ഭാവമാണ് ഭഗവാൻ. അതുപോലെ ആരെല്ലാമായിട്ടാണ് ഭഗവാൻ ആരാധിക്കുന്നത്? ബ്രഹ്മാവും ശിവനും അതുപോലെ എല്ലാ കപടഭാവങ്ങൾക്കും അതീതരായിട്ടുള്ളവർ. അങ്ങനെ കപടമായിട്ടുള്ള ഒരു ഭാവങ്ങളും ഇല്ലാത്ത ആൾക്കാർക്ക് അതീതരായിട്ടുള്ളവരെല്ലാം ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ ഇതിന്റെ പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തില് ആരൊക്കെയാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്നുള്ളത് വിശദമായിട്ട് പറയുന്നുണ്ട്. എങ്ങനെയുള്ളവരാണ് ഭഗവാനെ ആരാധിക്കുന്നതും അവരെന്തുദ്ദേശത്തോടു കൂടിയാണ് ഓരോരുത്തർ ഭഗവാനെ ആരാധിക്കുന്നതും ഇതെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിക്കുന്ന എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? അത് ഭഗവാനാണ്. പക്ഷെ ചിലർക്കത് അറിയില്ല, ഭഗവാനാണെന്ന് അറിയില്ല. ചിലര് ബ്രഹ്മമാണ് എല്ലാമെന്ന് കരുതുന്നു, ചിലത് പരമാത്മാവാണെന്ന് കരുതുന്നു. എന്നാലും എല്ലാരും ചെന്നെത്തുന്നത് ആ അവസാനം ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ എല്ലാരും എന്താണ് ആഗ്രഹിക്കുന്നത്? എല്ലാവർക്കും സമാധാനവും ശാന്തിയും സമാധാനവും എന്ന് ഒരിക്കലും മരിക്കാത്ത അനന്തമായിട്ടുള്ള ഒരു ജീവിതമാണ് എല്ലാരും ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ചിലരെന്ത് ചെയ്യും? ചിലര് വേദശാസ്ത്രങ്ങൾ പഠിക്കും, വേറെ ഒരുപാട് തപശ്ചര്യകൾ ചെയ്യും, ചിലര് യോഗകളൊക്കെ പഠിക്കും, എന്നാൽ ചിലര് ശുദ്ധഭക്തരായി മാറും. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ ഈ വേദശാസ്ത്രങ്ങൾ പഠിക്കുകയോ നമ്മള് ഒരുപാട് അഷ്ടസിദ്ധികൾ
സ്വീകരിക്കുകയോ ഒരുപാട് തപശ്ചര്യകളോ ഒക്കെ ചെയ്യുകയോ ഒന്നും ചെയ്താൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ആർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ? ഭഗവാനെ സാക്ഷാത്കരിക്കണമെങ്കിൽ അത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കൂ. കാരണം അവർക്ക് കപടമായിട്ടുള്ള ഒരു ഭാവവുമില്ല. ഒന്നും നേടണമെന്നുള്ള ചിന്ത ശുദ്ധ ഭക്തന്മാർക്കില്ല. അപ്പൊ 3 പേരാണ് ഈ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ 3 പേരാണ്. അതിൽ പറയുന്ന 3 ആൾക്കാരെന്ന് പറയുന്നത് കർമ്മികള്, ജ്ഞാനികള്, യോഗികള് അല്ലെങ്കിൽ ഭക്തന്മാര്. 3 അല്ല 4 പേര് വരുന്നുണ്ട്. കർമ്മികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? കർമ്മികൾ എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്ത് സുഖം കാംക്ഷിക്കുന്ന ആൾക്കാര്. അവരെ സംബന്ധിച്ച് അതാണ് എല്ലാം. ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ സന്തോഷം നേടുക. പക്ഷെ അവർ ആഗ്രഹിക്കുന്നു ഈ സന്തോഷം ഒരിക്കലും തീരരുത്, എന്നെന്നും നിൽക്കാനായിട്ടും എന്നും സന്തോഷമായിട്ട് നിൽക്കാനും ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ ഈ താമസിക്കുന്ന ഈ ലോകം എങ്ങനത്തെയാണ്? ഇത് ദുഃഖാലയം, അശാശ്വതമാണ്. അവര് ഭൗതിക വസ്തുക്കളിലാണ് കൂടുതൽ ആകൃഷ്ടരാകുന്നത്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നേടാൻ വേണ്ടി വേദശാസ്ത്രങ്ങളൊക്കെ അവര് വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. ചിലപ്പോൾ അവർക്കത് സ്വർഗമായിരിക്കും അവരുടെ ലക്ഷ്യം. സ്വർഗത്ത് പോയി എനിക്ക് കൂടുതൽ ഭൗതികമായിട്ട് ആസ്വദിക്കാം എന്ന ചിന്തയില് വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അവരെ ഭുക്തികാമി എന്നാണ് പറയുന്നത്. അവർക്ക് ആഗ്രഹമുണ്ട്. എന്താണ്? ഭൗതികമായിട്ടുള്ള ആനന്ദം ലഭിക്കുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. ഇനി രണ്ടാമത് പറയുന്ന ജ്ഞാനികൾ. ജ്ഞാനികൾക്ക് ഭൗതികമായിട്ടുള്ള ഒന്നും താല്പര്യമില്ല. അവർക്കുള്ള താല്പര്യം ഈ ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിച്ച് ഭഗവാനുമായിട്ട് ആ പരമസത്യവുമായിട്ട് ഒന്നായി മാറണം. എനിക്കും ദൈവമായി മാറണം, ദൈവവും ഞാനും ഒന്നായി മാറണം. ഇവരൊക്കെ ഈ ബ്രഹ്മജ്യോതിയിൽ ലയിക്കുന്ന ആൾക്കാരാണ് ഈ ജ്ഞാനികൾ എന്ന് പറയുന്നത്. അവർക്ക് ബ്രഹ്മത്തിൽ ലയിച്ച് ഞാനും ദൈവവും ഒന്നായി മാറുന്നു എന്നുള്ള സങ്കല്പത്തിൽ ഇരിക്കുന്നവരാണ്. അവരെയൊക്കെ വിളിക്കുന്നതാണ് മുക്തികാമി. ആദ്യം പറഞ്ഞ കർമ്മികളെ വിളിക്കുന്നത് ഭുക്തികാമി. ഭുക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടി. മുക്തികാമി എന്ന് പറഞ്ഞാൽ അവരുടെ സന്തോഷം മുക്തി ലഭിക്കുക, ബ്രഹ്മത്തിൽ ലയിച്ച് പരമസത്യവും ഞാനും ഒന്നായി മാറുന്നു എന്ന് ആഗ്രഹിക്കുന്നവരാണ് മുക്തികാമി. ഇനി അടുത്ത ഒരു തരം ആൾക്കാരുണ്ട്. അവര് അഷ്ടസിദ്ധികൾ ആഗ്രഹിക്കുന്നവരാണ്. അഷ്ടസിദ്ധികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതാവാൻ സാധിക്കും, ഒരുപാട് ഭാരമുള്ളതായിട്ട് സാധിക്കും. അതുപോലെ അവരുടെ കൈകളൊക്കെ ഒരുപാട് നീട്ടാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അവർക്കൊരു ഗ്രഹം തന്നെ നിർമ്മിക്കാൻ പറ്റും. അങ്ങനെ പല പല സിദ്ധികളുള്ള ആൾക്കാരാണ്. അവരെ വിളിക്കുന്നവരാണ്, അവരെ യോഗികൾ. ഈ യോഗികളെ വിളിക്കുന്നതാണ് സിദ്ധികാമി. അപ്പൊ നമ്മളിപ്പോ ഭുക്തികാമി, മുക്തികാമി, സിദ്ധികാമി ഈ 3 പേരെയും പറഞ്ഞു. മുക്തികാമികൾക്ക് ആഗ്രഹം എന്താണ്? അവർക്ക് ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിച്ച് ബ്രഹ്മത്തിൽ ലയിച്ച് ദൈവവുമായിട്ട് ഒന്നാകണം. സിദ്ധികാമികളുടെ ആഗ്രഹം എന്താണ്? അവർക്ക് ഇതുപോലെ ഓരോ സിദ്ധികൾ നേടണം. അങ്ങനെ യോഗശക്തി കൊണ്ട് അവർക്ക് ആത്മസാക്ഷാത്കാരം നേടണം എന്നുള്ള ആഗ്രഹമുള്ളതാണ്. അപ്പൊ ഈ 3 കൂട്ടർക്കും ആഗ്രഹങ്ങളുണ്ട്. ഒരാൾക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹം, ഒരാൾക്ക് മുക്തി ലഭിക്കാനുള്ള ആഗ്രഹം, മറ്റൊരാൾക്ക് ആത്മസാക്ഷാത്കാരത്തിന് സിദ്ധികൾ ലഭിച്ച് ആത്മസാക്ഷാത്കാരത്തിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ അടുത്ത ഒരു കൂട്ടരുണ്ട്, അവര് ഭക്തരാണ്. അവർക്കൊന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട. അവർക്ക് എന്തുമാത്രം മതി? ഭഗവാനെ സന്തോഷിപ്പിക്കുക. സ്വന്തമായിട്ട് ഒരു ആഗ്രഹവുമില്ല. അവരാണ് ശരിക്കും ഭഗവാനെ മനസ്സിലാക്കുന്നവർ. അവർക്ക് മറ്റാഗ്രഹങ്ങളൊന്നുമില്ലാതെ, കാരണം അവർക്കറിയാം താൻ ആരാണ് എന്ന്. നമ്മളെല്ലാരും ഭഗവാന്റെ അംശമാണ്. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. ഭഗവത്ഗീത 15-ാം അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അതുപോലെ ഭഗവാൻ കൊടുക്കുന്ന വാക്കുണ്ട്, എന്താണ്? നമേ ഭക്ത പ്രണശ്യതി. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുകയില്ല. ഭഗവാൻ എല്ലാരെയും, എന്റെ ഭക്തന്മാരെ ഞാൻ രക്ഷിക്കും. ഈ വാക്കുകളിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ഭഗവാനെ തന്നെ സേവിക്കുന്ന ആൾക്കാരാണ് ഭക്തന്മാർ. അവരെ വിളിക്കുന്നതാണ് നിഷ്കാമി. നിഷ്കാമി എന്ന് പറഞ്ഞാൽ ഒരു കാമവും ഇല്ലാത്തവർ, ഒരു ആഗ്രഹവും ഇല്ല. അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ടുള്ള ആഗ്രഹമില്ല. എനിക്ക് അത് വേണം, ഇത് വേണം. ഇപ്പം
മുക്തികാമികൾ എന്താ ആഗ്രഹിക്കുന്നത്? എനിക്ക് ഭൗതികമായിട്ടുള്ള സന്തോഷം കിട്ടണം. മുക്തികാമികൾ എനിക്ക് ബ്രഹ്മത്തിൽ ലയിച്ച് ഒന്നായി മാറണം. സിദ്ധികാമികൾക്ക് എനിക്ക് അഷ്ടസിദ്ധികൾ ലഭിക്കണം. ഇവർക്കെല്ലാം ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ഓരോ സന്തോഷത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ആഗ്രഹിക്കുന്നത്. പക്ഷേ ഭക്തന്മാര് നിഷ്കാമി, ഒന്നും ആഗ്രഹിക്കുന്നില്ല, വ്യക്തിപരമായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവർക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, എന്റെ ഭഗവാൻ സന്തോഷമായിട്ടിരിക്കണം. ഭഗവാൻ ഇഷ്ടമുള്ള എന്താണോ അത് ഞാൻ ചെയ്യണം, ഭഗവാനെ സന്തോഷിപ്പിക്കുക. അവര് പൂർണ്ണമായിട്ട് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കുന്നവരാണ്. അവരവരുടെ കടമകളെല്ലാം ചെയ്തു അത് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് അവര് ചെയ്യുന്നത്. അപ്പൊ അർജുനന്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. അർജുനനും ഇതുപോലെ ആദ്യം സ്വന്തം ഇഷ്ടപ്രകാരം ആയിരുന്നു. അർജുനൻ പറയും, എന്താ ഭഗവാനെ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല, ഇതെല്ലാം എന്റെ ബന്ധുക്കളല്ലേ. അപ്പം ശരീരബോധത്തിലായിരുന്നു അർജുനൻ. എല്ലാം എനിക്ക് സന്തോഷം ലഭിക്കുകയില്ല, അവിടെ എല്ലാം എനിക്ക് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ്. നമ്മൾ പുറമേ പെട്ടെന്ന് നോക്കുമ്പോൾ അർജുനൻ ഭയങ്കര എന്താണ്, ഒന്നും ആഗ്രഹിക്കാത്ത, അവർക്ക് ഇത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ടും അവർക്ക് രാജ്യമൊക്കെ കൊടുത്തോളാം, എനിക്ക് യുദ്ധം ചെയ്യണ്ട എന്നൊക്കെ തോന്നിയാലും അവിടെയും അർജുനന്റെ സന്തോഷം മാത്രമേ കാണുന്നുള്ളൂ. ഭഗവാന്റെ സന്തോഷത്തിനെ അർജുനൻ ചിന്തിച്ചില്ല. അതിനുശേഷം ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചപ്പോഴാണ് അർജുനന് അജ്ഞാനം വീണതും. അങ്ങനെ കർമ്മയോഗ, ജ്ഞാനയോഗ, ഹഠയോഗ, ഭക്തിയോഗ എല്ലാം ഭഗവാൻ ഭഗവത്ഗീതയില് അർജുനന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അർജുനൻ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് എന്താ, കരിഷ്യേ വചനം തവ, എന്താ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ അങ്ങയുടെ വാക്കുകളെല്ലാം ഞാൻ കേട്ട് ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയും. അപ്പൊ അന്നേരമാണ് അർജുനൻ എന്താ, ആഗ്രഹങ്ങളൊന്നും ഇല്ലാതാകുന്നത്, ഭഗവാന്റെ സംതൃപ്തി മാത്രം ചിന്തിക്കുന്നത് ഭഗവത്ഗീത കേട്ടതിന് ശേഷമാണ്. ഇനി ഇവിടെ ഈ ശ്ലോകത്തില് ആരുടെയൊക്കെ പറയുന്നു, ബ്രഹ്മാവിനാലും ശിവനാലും. ഇവിടെ ബ്രഹ്മാവ്, ശിവൻ, കൂടാതെ 4 സമ്പ്രദായങ്ങളുണ്ട് നമുക്ക്. ബ്രഹ്മ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, പിന്നെ ഏത് സമ്പ്രദായമാണ്? ശ്രീ സമ്പ്രദായം, കുമാരസമ്പ്രദായം. കുമാരസമ്പ്രദായം. അതെ, സനത്കുമാരന്മാരുടെ. അപ്പൊ നമ്മൾ ഏത് സമ്പ്രദായത്തിലാണ് വരിക? ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. ഹരിബോൾ, ഗൗഡിയ സമ്പ്രദായത്തിൽ വരുന്നതാണ് അല്ലെ. അപ്പൊ ഈ സമ്പ്രദായത്തിൽ വരുന്നവരെല്ലാം ആരെയാണ് ആരാധിക്കുന്നത്? ഇപ്പം ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായം, അതുപോലെ രുദ്ര സമ്പ്രദായം, ശിവനിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായം, ഇവരെല്ലാരും വൈഷ്ണവ സമ്പ്രദായം ആണ്. ഇതെല്ലാം എല്ലാരും ആരാധിക്കുന്നത് ആ ഭഗവാൻ ഹരിയെയാണ്. അപ്പൊ ഇവരെല്ലാരും കപടമായിട്ടുള്ള ഒരു ഭാവം, ഒന്നും ആഗ്രഹിക്കാതെ തന്നെ ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഈ ബ്രഹ്മാവും ശിവനും എല്ലാരും. അവർക്കൊന്നും സിദ്ധികളോ എന്തെങ്കിലും ഭൗതിക ആഗ്രഹങ്ങളോ ഒന്നും ആഗ്രഹിക്കാതെ ശുദ്ധരായ ഭക്തന്മാരാണ് അവർ. അവരെ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോ ചൈതന്യ ചരിതാമൃതത്തിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, കൃഷ്ണ ഭക്ത നിഷ്കാമ അതേവ ശാന്ത ഭുക്തി മുക്തി സിദ്ധിക്കാമി സകലി അശാന്ത. കൃഷ്ണ ഭക്ത നിഷ്കാമ അതയേവ ശാന്ത ഭുക്തി മുക്തി സിദ്ധിക്കാമി സകലി അശാന്ത. ഭുക്തികാമിയും മുക്തികാമിയും സിദ്ധികാമിയും ഈ 3 പേരും എങ്ങനെയാണ്? അശാന്തരാണ്. അവർക്ക് ഒരു ശാന്തത ലഭിക്കില്ല. അപ്പൊ ഭുക്തികാമി ആണെങ്കിലോ, ഭുക്തികാമി എന്താ ആഗ്രഹിക്കുന്നത്? ഭൗതികമായിട്ടുള്ള സന്തോഷമാണ് ഭുക്തികാമി ആഗ്രഹിക്കുന്നത്. അവർക്ക് എങ്ങനെ സന്തോഷം കിട്ടാൻ? എത്ര കിട്ടിയാലും സംതൃപ്തി വരില്ല അല്ലേ. നമ്മള് കാമ, ക്രോധം, മോഹം ഇതെല്ലാം അടങ്ങിയിരിക്കുവാണ്. കാമം ഇല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, ദേഷ്യം വരും. ഇനി കാമം ആഗ്രഹിച്ച പോലെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോഭം വരും, വീണ്ടും എനിക്ക് വേണം. അപ്പൊ എത്ര കിട്ടിയാലും നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കില്ല. അതാണ് ഭൗതികമായിട്ടുള്ള വസ്തുക്കളുടെ കുഴപ്പം. ഇനി രണ്ടാമത്തെ ആൾക്കാർ എങ്ങനെയാണ്? മുക്തികാമി, മുക്തി ലഭിക്കുന്നു, എനിക്ക് മുക്തി ലഭിച്ചാൽ ഞാൻ ശാന്തമായിട്ടിരിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ എന്താ സംഭവിക്കുക? ബ്രഹ്മജ്യോതിയിൽ പോയി ശാന്തമായിട്ട് ഓം ശാന്തി ശാന്തി, ഞാനും ദൈവവും ഒന്നായി എന്നും പറഞ്ഞ് അവിടെ ഇരിക്കും. ഒരു പ്രവൃത്തിയും ഇല്ല, ഒരു സേവനവും ചെയ്യണില്ല, ചുമ്മാ ഇരിക്കുകയാണ്.
ചുമ്മാ ഇരിക്കുമ്പോ അവസാനം എന്താണ് ഒരു ശാന്തം, ഒരു ശാന്തതയും ലഭിക്കില്ല. കാരണം ആത്മാവിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ആത്മാവിന് എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ മുക്തി ലഭിച്ച ആൾക്കാര് ബ്രഹ്മജ്യോതിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് തോന്നും ഇതിലും നല്ലത് ഞാൻ ഭൂമിയിൽ പോകുന്നതായിരുന്നു. അങ്ങനെ അവര് വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരും. ഭുക്തികാമികൾ എന്ന് പറഞ്ഞാൽ സ്വർഗത്ത് പോയി ആസ്വദിക്കും. പക്ഷെ സ്വർഗത്ത് പോയി ആസ്വദിച്ചാലുള്ള കുഴപ്പം എന്താ? അവരുടെ പുണ്യം കഴിഞ്ഞാൽ വീണ്ടും ഭൂമിയിൽ ജനിക്കും. ഇനി അഷ്ടസിദ്ധികളൊക്കെ ലഭിച്ചിരിക്കുന്നവർക്കും കുറെ കഴിയുമ്പോൾ അവർക്ക് ഒരു സംതൃപ്തി ലഭിക്കില്ല. അവർക്കും ഈ സിദ്ധികൾ കാരണം ഒരു സമാധാനം കിട്ടില്ല. അവർക്ക് വീണ്ടും എന്തെങ്കിലും വേണം, എല്ലാം ഇനിയും വേണം എന്നുള്ള ചിന്തയാണ്. പക്ഷേ ഇവരെല്ലാം അശാന്തരാണ്, മുക്തികാമി, സിദ്ധികാമി. പക്ഷെ കൃഷ്ണ ഭക്തരോ അവര് നിഷ്കാമരാണ്. അവർക്ക് ആഗ്രഹങ്ങളില്ല. ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലല്ലേ അത് നേടണം എന്നുള്ള ചിന്ത കൊണ്ട് അശാന്തരാകുന്നത്. അവര് നിഷ്കാമവും, സ്വന്തമായിട്ട് ഒരു ആഗ്രഹവുമില്ല. അവർക്ക് എന്ത് ആഗ്രഹം? ഭഗവാനെ സേവിക്കുക, ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക. അതുകൊണ്ട് അവരെപ്പോഴും ശാന്തരാണ്. അവർക്ക് ഒരു സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഡിമാൻഡും ഇല്ല. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവര് തന്റെ ജീവിതം സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എല്ലാവർക്കും ഉള്ളതാണ് ഭഗവാൻ. പക്ഷെ ഭഗവാനെ ആർക്കും മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാനെ ആ ഭക്തന്മാരിൽ മാത്രമേ ഭഗവാൻ എന്താണെന്നും ഭഗവാന്റെ ആഗ്രഹം എന്താണെന്നും ഭഗവാന്റെ ഇഷ്ടങ്ങൾ എന്താണെന്നും ഒക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാരും സ്വന്തം കാര്യങ്ങളുടെ പുറകിലാണ് പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് പ്രഭുപാദര് പറഞ്ഞു തരുന്നത്. ഇവിടെ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഭഗവാൻ ആദരയുക്തമായി ഭയത്തോടും ആദരവോടു കൂടിയും ഭഗവാനെ പൂജിക്കുന്നത് കൊണ്ട് അദ്ദേഹം പരിപൂർണൻ എന്നിൽ പ്രസാദിച്ചേക്കാം. അപ്പൊ ഇവിടെ ഭക്തിയുത സേവനത്തിനാണ് പ്രാധാന്യം എന്ന് ശുകദേവ ഗോസ്വാമി ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കി. അല്ലാതെ കപടഭാവങ്ങൾക്ക് ഉള്ളവർക്ക് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കില്ല. കപടഭാവങ്ങളൊന്നും ഇല്ലാത്ത ബ്രഹ്മാവും ശിവനും ഈ ഭാവങ്ങളില്ലാത്ത ഭക്തർക്കും അവരാൽ ആരാധിക്കപ്പെടുന്നതാണ് ഭഗവാൻ. ആ ഭഗവാൻ എന്നിൽ പ്രസാദിച്ചേക്കാം എന്ന് ശുകദേവ ഗോസ്വാമിയുടെ പ്രാർത്ഥന. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപ്പതിര്യജ്ഞപതി പ്രജാപതിർ ഇയാം പതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്ധക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സതാം പതി. ശ്രീയപ്പതിര്യജ്ഞപതി പ്രജാപതി ധിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്ധക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സതാം പ്രതി. എല്ലാ ഭക്തന്മാരുടെയും ആരാധ്യദേവനും യദുവംശത്തിലെ വൃഷ്ണിയെയും അന്ധകനെയും പോലെയുള്ള രാജാക്കന്മാരുടെ എല്ലാം കീർത്തിയും സംരക്ഷകനും ഭാഗ്യദേവതമാരുടെ എല്ലാം പതിയും സർവയജ്ഞങ്ങളുടെയും അനുശാസകനാകയാൽ അഖില ജീവസത്തകളുടെയും അധിപനും സമസ്ത ജ്ഞാനത്തിന്റെയും നിയന്താവും ആത്മീയവും ഭൗതികവുമായ സർവ്വലോകങ്ങളുടെയും നാഥനും ഭൂമിയിലെ അവതാരവും എല്ലാറ്റിനും പരമവുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നിൽ കൃപയുള്ളവനായി തീരട്ടെ. അപ്പോ ഇവിടെ ശുകദേവ ഗോസ്വാമി ഭഗവാനെ ഇവിടെ കുറെ അടുത്ത് പതി അല്ലെ, യജ്ഞപതി. ഇവിടെ ഭഗവാനെ യജ്ഞപതി എന്ന് വിളിക്കുന്നു. യജ്ഞപതി കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ തന്നെയാണ് യജ്ഞമെന്ന്. അപ്പൊ ഇവിടെ യജ്ഞപതി, പിന്നെ പ്രജാപതി എല്ലാ ജീവജാലങ്ങളുടെയും പതിയാണ്. പിന്നെ ഇവിടെ ഏതാണ്? ധിയാം പതിർ. ധിയാം എന്ന് പറഞ്ഞാൽ ബുദ്ധിയിൽ പതി ആയിട്ടുള്ളവൻ. ലോകപതിർ എല്ലാ ലോകത്തിന്റെ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ പതിയായിട്ടുള്ളവർ. ധരാപതി, ധര എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ പതിയായിട്ടുള്ളവൻ.
പതിർഗതി ശാന്തക വൃഷ്ണി സാത്വതാം. ഇപ്പൊ വൃഷ്ണി എന്ന് പറയുന്നത് യദു വംശത്തിലെ ആദ്യത്തെ രാജാവ് വൃഷ്ണി. സാത്വതാം എന്ന് പറയുന്ന യദുക്കളാണ്. പ്രസീദതാം കാരുണ്യം കാട്ടിയാലും. മേ എന്നോട്. ഭഗവാൻ സതാം പതി എല്ലാ ഭക്തന്മാരുടെയും പതിയായിട്ടുള്ള ഭഗവാനെ എന്നോട് കാരുണ്യം കാട്ടിയാലും, എന്നോട് കൃപയുള്ളവനായാലും. എല്ലാറ്റിലും പരമമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നിൽ കൃപയുള്ളവനായി ഇരിക്കട്ടെ. അപ്പൊ ഇവിടെ ഭക്തന്മാരുടെയും ആരാധ്യദേവൻ, എല്ലാ ഭക്തരുടെയും ആരാധ്യദേവൻ യദുവംശത്തിലെ വൃഷ്ണിയെയും അന്ധകനെയും പോലെയുള്ള രാജാക്കന്മാരുടെ എല്ലാം കീർത്തിയും സംരക്ഷകനും ഭാഗ്യദേവതമാരുടെ പതി, സർവയജ്ഞങ്ങളുടെയും അനുശാസകനാകയാൽ അഖില ജീവസത്തുക്കളുടെ അധിപൻ, സമസ്ത ജ്ഞാനത്തിന്റെയും നിയന്താവ്, ആത്മീയവും ഭൗതികവുമായ സർവ്വലോകങ്ങളുടെയും നാഥനും, ഭൂമിയിലെ പരമ അവതാരവും എല്ലാറ്റിലും പരമവുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നിൽ കൃപയുള്ളവനാകട്ടെ. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും പതി. അപ്പോ ഇവിടെ ലക്ഷ്മീപതി എന്ന് വിശേഷിപ്പിക്കുന്നു. ലക്ഷ്മീപതി എന്ന് പറഞ്ഞാൽ ഭഗവാൻ എപ്പോഴും ഭാഗ്യദേവതമാരുടെ എല്ലാം പതിയാണ്. ഭഗവാനും ലക്ഷ്മി ദേവിയും ഒരിക്കലും വേർപെടുത്താൻ സാധിക്കില്ല. അതുപോലെ രാധാകൃഷ്ണ, ലക്ഷ്മി നാരായണ, എല്ലാവർക്കും ലക്ഷ്മി മാത്രം മതി, നാരായണൻ വേണ്ട. ലക്ഷ്മി, പണത്തിന് വേണ്ടി ലക്ഷ്മി മാത്രം ആരാധിക്കും. പക്ഷെ ലക്ഷ്മി എങ്ങനെയാണ്? ചഞ്ചലയാണ് ലക്ഷ്മി. ലക്ഷ്മിയെ മാത്രം ആരാധിച്ചാലുള്ള കുഴപ്പം എന്താ? ലക്ഷ്മി ദേവി അവിടുന്ന് പോകും. പക്ഷെ നാരായണനെ ആരാധിച്ചാലോ അവിടെ ലക്ഷ്മി ദേവി കാണും. എവിടെയാണോ നാരായണൻ അവിടെയാണ് ലക്ഷ്മി ദേവി ഉണ്ടാവുക. അപ്പൊ നമുക്കിതിന്റെ ഭാവാർത്ഥം ഓരോരുത്തരായിട്ട് ഓരോ പാരഗ്രാഫ് വെച്ച് വായിക്കാം. ഹരേ കൃഷ്ണ. സാവിത്രി മാതാജി വായിക്കാമോ? ഓക്കെ ഓക്കെ, കുഴപ്പമില്ല ഞാൻ വേറെ ഓക്കെ ഹരേ കൃഷ്ണ. വേറെ ആരാണ് വായിക്കുക? പുസ്തകമുള്ളവർ വായിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുസ്തകമുള്ളവർ വായിച്ചോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ സുഖദേവ ഗോസ്വാമി എല്ലാ മിഥ്യാഭൂതങ്ങളിൽ നിന്നും സ്വതന്ത്രം. മാതാജി കുറച്ചൊരു ഉറക്കെ വായിക്കാമോ? കേൾക്കുന്നില്ല. ശ്രീ സുഖദേവ ഗോസ്വാമി എല്ലാ മിഥ്യാബോധങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട പ്രമുഖ ഗതവിളികരിൽ ഒരുവനാകിയ സർവപരിപൂർണതയുടെയും ആകെത്തുകയുള്ള പരമദിവ്യോത്തമ പുരുഷനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന അദ്ദേഹത്തിന്റെ അനുഭവ സിദ്ധാന്ത ജ്ഞാനം പ്രത്യക്ഷീകരിച്ച ജ്ഞാനം വെളിപ്പെടുത്തുന്നു. ലക്ഷ്മി ദേവി മാതാജി വോയിസ് ബ്രേക്ക് ആവുന്നു. മാതാജി കേൾക്കണില്ല. മാതാജി വീഡിയോ ഓഫ് ചെയ്തിട്ടൊന്ന് പറയോ? അപ്പൊ ചിലപ്പോ നെറ്റ് ശരിയാവും. ഹരേ കൃഷ്ണ. എല്ലാ മിഥ്യാബോധങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട പ്രമുഖ ഗതവ്യൂളികരിൽ ഒരുവനാകയാൽ സർവപരിപൂർണതയുടെയും ആകെത്തുകയുള്ള പരമദിവ്യോത്തമ പുരുഷനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന അദ്ദേഹത്തിന്റെ അനുഭവ സിദ്ധജ്ഞാനം വെളിപ്പെടുത്തുന്നു. അദ്ദേഹം പ്രത്യക്ഷീകരിച്ച ജ്ഞാനം വെളിപ്പെടുത്തുന്നു. ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യദേവ കടാക്ഷം ഏവരും ആഗ്രഹിക്കുന്നു. എന്നാൽ ലക്ഷ്മി ദേവിമാരുടെയും പ്രിയപ്പെട്ട ഭർത്താവ് ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന കാര്യം ജനങ്ങൾ പറഞ്ഞുകൂടാ. ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ സുരഭി പശുക്കളെ നയിക്കുന്നതിൽ പരിചിതനും ഹരേ കൃഷ്ണ. മാതാജി കേൾക്കണില്ല കേട്ടോ. ക്ലിയർ ആവണില്ല മാതാജി. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും കേൾക്കുന്നുണ്ടോ? അതോ എന്റെ കുഴപ്പമാണോ? ക്ലിയർ അല്ല മാതാജി. ഹരേ കൃഷ്ണ. ക്ലിയർ ആവണില്ല. ക്ലിയർ അല്ല മാതാജി. ഓക്കെ എന്തോ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു മാതാജി. ഇടയ്ക്ക് മുറിഞ്ഞു പോകുന്നു. ഓക്കെ ഹരേ. ശരി, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ലക്ഷ്മി ദേവിയും ഭഗവാനും ഒരിക്കലും രണ്ടാവില്ല.
കാരണം ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് എന്താണ് ലക്ഷ്മി സഹസ്ര സദ സംഭ്രമ സേവ്യമാനം. അതുപോലെ സുരഭി പശുക്കളിൽ മേച്ച് 1000 ലക്ഷ്മി ദേവികളാൽ സേവിക്കപ്പെടുകയാണ് ഭഗവാൻ. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ ആന്തരിക ശക്തിയാണ്, ഹ്ലാദിനി ശക്തിയാണ് ഈ ലക്ഷ്മി ദേവി. അപ്പം ഭഗവാൻ ഇവിടെ ഭൂലോകത്ത് അവതരിക്കുമ്പോ, ഭഗവാൻ ഇവിടെ ഭൂമിയിൽ വരുമ്പോ ആ ഒരു ആ ഒരു പ്ലഷർ പൊട്ടൻസി, അതാണ് അദ്ദേഹത്തിന്റെ രാസലീലയിലൂടെ ഈ ഭൗതികമായിട്ടുള്ള ബദ്ധാത്മാക്കളെ ആകർഷിക്കുന്നത്. അപ്പൊ ശുദ്ധഭക്തനായിട്ടുള്ള ശുകദേവ ഗോസ്വാമി ഈ ഒരു ഭൗതിക ലോകത്തുള്ള ലൈംഗികമായിട്ടുള്ള ജീവിതത്തെ അദ്ദേഹം പാടെ അവഗണിക്കുന്നു. പക്ഷെ അദ്ദേഹം എന്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു? ഈ രാസലീലയെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ രാസലീല എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മള് ഇവിടെയുള്ള ഭൗതികമായിട്ടുള്ള സ്ത്രീ പുരുഷ ബന്ധവുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. അത് ബദ്ധാത്മാക്കള് തെറ്റിദ്ധരിക്കുന്നതാണ്. ഈ ഒരു ഭൗതിക ലോകത്തുള്ള ആൾക്കാരുടെ ചിന്ത അതാണ്. നമ്മൾ ഈ രാസലീലയൊന്നും ഒരിക്കലും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തവരെ ഭഗവാന്റെ ഈ ശ്രീമദ് ഭാഗവതം വായിക്കുമ്പോൾ 10ാമത്തെ സ്കന്ധം ആരും ആദ്യമേ കയറി വായിക്കരുതെന്ന് പറയും. നമ്മൾ എപ്പോഴും ആദ്യത്തെ സ്കന്ധം തൊട്ട് തുടങ്ങി വേണം ആ 10ാമത്തെ സ്കന്ധമാകാൻ. കാരണം ആരാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കണം. ഈ ഭൗതിക ലോകത്തുള്ള ആൾക്കാർ അവരെല്ലാം അവരുടെ ലെവലിലേക്ക് കൊണ്ടുവരികയാണ്, ഭഗവാനെ അവരുടെ രീതിയിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷെ ഇവിടെ ശുകദേവ ഗോസ്വാമിയെ പോലെ അത്രയും അതീന്ദ്രിയ അവസ്ഥയിലുള്ള ഭക്തന്മാരാണ് രാസലീലയെ കുറിച്ച് സംസാരിക്കുന്നത്. അവർക്ക് ഈ ഭൗതിക ലോകത്തുള്ള ഈ സ്ത്രീ പുരുഷ ബന്ധത്തെ അവർ അത്രയും നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ചൈതന്യ മഹാപ്രഭു സന്യാസിയാണ്. അദ്ദേഹം ഒരിക്കലും ഒരു സ്ത്രീകളെയും അദ്ദേഹത്തിന്റെ അടുത്ത് വരാൻ പോലും സമ്മതിക്കില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് സാഷ്ടാംഗം പ്രണമിക്കാനോ ഒന്നും അനുവാദമില്ല. അങ്ങനെയുള്ള അദ്ദേഹം എന്താണ് ഭഗവാന്റെ രാസലീലയെ പുകഴ്ത്തിയാണ് പറയുന്നത്. കൂടാതെ ജഗന്നാഥപുരി ക്ഷേത്രത്തില് ദേവദാസിമാരുടെ പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥന പോലും ഇദ്ദേഹം കേൾക്കില്ല. കാരണം അദ്ദേഹം അത് സ്ത്രീകളുമായിട്ട് പാടുന്നതായതുകൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും, ഒരു സന്യാസി ആയതുകൊണ്ട്. എന്നാൽ ആ ഭഗവാൻ തന്നെ പറയുന്നു ഗോപിമാരാണ് ഏറ്റവും ഉയർന്ന ഭക്തരെന്ന്. ആ ഗോപിമാരിൽ ഏറ്റവും ഉയർന്നത് ആരാണ്? ശ്രീമതി രാധാറാണി. ശ്രീമതി രാധാറാണിയാണ് ഹ്ലാദിനി ശക്തി. അവിടെ ഭഗവാനും രാധാറാണിയും തമ്മില് വ്യത്യാസമില്ല. അതാണ് ആദ്യത്തെ ആ പാരഗ്രാഫില് നമുക്ക് ശ്രീല പ്രഭുപാദർ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ അടുത്ത പാരഗ്രാഫ്, ഇനി അത് ആർക്കെങ്കിലും വായിക്കാൻ പറ്റുമോ? അടുത്ത പാരഗ്രാഫ് ഞാൻ വായിക്കാം മാതാജി. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവിതത്തിൽ ഉന്നതമായ നേട്ടം പ്രാപ്തമാക്കുന്നതിന് വ്യത്യസ്തമായ യജ്ഞാനുഷ്ഠാനങ്ങളെ കുറിച്ചുള്ള അനുശാസനകൾ വൈദികോചാര സംബന്ധമായ ക്രിയാവിധികളിലുണ്ട്. മഹത്തായ യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലമായുള്ള അത്തരം ആശീർവാദങ്ങൾ എന്തൊക്കെയായാലും ഐശ്വര്യദേവതയാൽ നൽകപ്പെട്ടവയാണ്. ഭഗവാൻ ഐശ്വര്യദേവതയുടെ വല്ലഭൻ അഥവാ പതിയാകയാൽ സർവയജ്ഞങ്ങളുടെയും പതി അദ്ദേഹമാകുന്നു. സർവവിധ യജ്ഞങ്ങളുടെയും പരമാസ്വാദകൻ അദ്ദേഹമാണ്. അതിനാൽ യജ്ഞപതി വിഷ്ണു ഭഗവാന്റെ മറ്റൊരു നാമമാകുന്നു. ചെയ്യുന്നതൊക്കെയും യജ്ഞപതിക്ക് വേണ്ടിയായിരിക്കണമെന്നും യജ്ഞാർത്ഥാത് കർമ്മണഃ അല്ലാത്ത പക്ഷം ഒരുവന്റെ കർമ്മങ്ങൾ ഭൗതിക പ്രകൃതിയുടെ നിയമത്താൽ വ്യവസ്ഥീകൃതമാക്കപ്പെടുന്നതിന് കാരണമാകുമെന്നും ഭഗവത്ഗീതയിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. എല്ലാ മിഥ്യാബോധങ്ങളിൽ നിന്നും മുക്തരാകാത്തവർ താരതമ്യേലുതായ ദേവന്മാരെ പ്രീതിപ്പെടുത്താനായി യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു. എന്നാൽ സർവയജ്ഞാനുഷ്ഠാനങ്ങളെയും പരമാസ്വാദകൻ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഭഗവത് ഭക്തർക്ക് ശരിക്കും അറിയാം. ആകയാൽ ഈ കലിയുഗത്തിൽ സവിശേഷമായി നിർദ്ദേശിച്ചിരിക്കുന്ന സങ്കീർത്തന യജ്ഞം, ശ്രവണം, കീർത്തനം വിഷ്ണു അവർ അനുഷ്ഠിക്കുന്നു. സംവിധാനങ്ങൾ അപര്യാപ്തമാകിയാലും പൗരോഹിത്യം അവ്യക്തമാകിയാലും മറ്റു വിധത്തിലുള്ള യജ്ഞനിർവഹണം കലിയുഗത്തിൽ സാധ്യമല്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ കലിയുഗത്തിലുള്ള യജ്ഞം എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. യജ്ഞപതി. അപ്പൊ സങ്കീർത്തന യജ്ഞം അതാണ് ഈ നമ്മുടെ ഈ കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട യജ്ഞം.
അപ്പൊ ഇനി അടുത്ത പാരഗ്രാഫ് വായിക്കാൻ ആരെങ്കിലും തയ്യാറാണോ? ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫിൽ എന്താണ് പറയുന്നത്? ഭഗവത്ഗീതയില് 3.10-11 അവിടെ പറയുന്നുണ്ട്, ബ്രഹ്മാവ് എന്താണ് ചെയ്യുന്നത്? ഈ ബദ്ധാത്മാക്കളെ വീണ്ടും ഈ പ്രപഞ്ചത്തിലേക്ക് ജനിപ്പിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ യജ്ഞങ്ങൾ ചെയ്യൂ, അങ്ങനെ നല്ലൊരു ജീവിതം നയിക്കൂ. അങ്ങനെ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ ശരീരവും ആത്മാവും എല്ലാം ഒന്നിച്ചു നിർത്തി ആണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ യജ്ഞങ്ങൾ ചെയ്താൽ അതിന് ബുദ്ധിമുട്ടില്ല, നാളെ അവർക്ക് അതിൽ ശുദ്ധീകരിക്കാൻ പറ്റും. അങ്ങനെ അവർക്ക് തിരിച്ച് തങ്ങളുടെ ആത്മീയ സ്വരൂപം മനസ്സിലാക്കി തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. അപ്പം ഈ ബദ്ധാത്മാക്കള് അവരൊരിക്കലും അവരുടെ യജ്ഞങ്ങളും ദാനവും തപസ്യരും ഒന്നും കൈവിടിയില്ല. എപ്പോഴും അത് അവര് ചെയ്തിരിക്കണം. ഏത് സാഹചര്യത്തിലും ഒരു ബദ്ധാത്മാവ് തന്റെ യജ്ഞം, ദാനം, തപസ് ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പാടില്ല. ഏത് സാഹചര്യത്തിലും ചെയ്യണം. എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? യജ്ഞപതിയെ സന്തോഷപ്പെടുത്താൻ. യജ്ഞപതി എന്ന് പറയുന്ന ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ. അപ്പൊ ഭഗവാനെ പ്രജാപതി എന്നും വിളിക്കും. ഇവിടെ കഥാ ഉപനിഷത്തിൽ പറയുന്നു, അദ്ദേഹം ആരാണ്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും നാഥനാണ്. ഒരേ ഒരു നാഥനേ ഉള്ളൂ, അത് ആ ഭഗവാനാണ്. ഈ എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നത് ആരാണ്? ഏകോ ബഹൂനാം യോ വിദധാതി കാമാൻ. ഇവരെല്ലാരെയും നിലനിർത്തുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഭൂതഭൃത്, എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നവൻ, അപ്പൊ ഭൂതഭൃത് എന്നും വിളിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കുറെ കണ്ടു, യജ്ഞപതി എന്താന്ന് കണ്ടു, പിന്നെ ലക്ഷ്മിപതി എന്താന്ന് കണ്ടു, പിന്നെ നമ്മൾ യജ്ഞപതി, പ്രജാപതിയാണ് ഭഗവാൻ, പിന്നെ ഭൂതഭൃത് അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇനി വേറൊരു വാക്ക് ഇവിടെ പറയുന്നുണ്ട്, ധീയാനുപശ്യൻ അല്ല ധീയാംപതി. ധീയാംപതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയിൽ പതിയാണ് അദ്ദേഹം എന്ന് പറയും. എല്ലാ ജീവജാലങ്ങൾക്കും ബുദ്ധിയുണ്ട്. അവര് ചെയ്ത കഴിഞ്ഞ ജന്മത്തിലെ പ്രവൃത്തി അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ ബുദ്ധിയുണ്ട്. അപ്പൊ നമ്മള് ജനിക്കുന്ന വീട്, നമ്മളുടെ രൂപം, നമ്മളുടെ ബുദ്ധി, നമ്മളുടെ തൊലിയുടെ കളറ്, നമ്മൾ ഏത് കുടുംബത്തിൽ ജനിക്കുന്നു, ഏത് അമ്മയ്ക്കും അച്ഛനുമാണ് ജനിക്കുന്നത്, ഇതൊന്നും നമ്മൾ തീരുമാനിക്കുന്നതല്ല. ഇതെല്ലാം ഭഗവാൻ തീരുമാനിച്ച് നമ്മൾ ഓരോരുത്തരും ജനിക്കുകയാണ്. അപ്പൊ ജനിക്കുമ്പോൾ ഓരോ ജീവജാലങ്ങൾക്കും അതിനായിട്ട് അവരവർക്കുള്ള ബുദ്ധി തരുന്നുണ്ട്. ചിലർ ബുദ്ധി കൂടുതലായിരിക്കും, ചിലർക്ക് ബുദ്ധി കുറവായിരിക്കും. അപ്പോ എല്ലാവർക്കും ഒരേ ബുദ്ധിയാണോ ഭഗവാൻ കൊടുക്കുന്നത്? അല്ല, ഓരോരുത്തർക്കും ബുദ്ധി കൊടുത്തിട്ടുണ്ട്. ആ ബുദ്ധിയെല്ലാം നിയന്ത്രിക്കുന്നവരാരാണ്? അത് ഭഗവാൻ. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനം അപോഹനം ച. അവൻ ഓർമ്മ കൊടുക്കുന്നതും അവന് മറവി കൊടുക്കുന്നതും അവന് ജ്ഞാനം കൊടുക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണ്, അല്ലെ? അവരുടെ എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിരിക്കുന്ന ഭഗവാനാണ്. അപ്പൊ ചിലർക്ക് കഴിഞ്ഞ ജന്മം വരെ ഓർമ്മയുള്ള ആൾക്കാരുണ്ട്, നമ്മൾ കണ്ടിട്ടില്ലേ? ചിലർക്ക് പൂർവ്വജന്മങ്ങളെ ഓർമ്മയുണ്ട്, ചിലർക്ക് അത് കാണില്ല. അപ്പൊ ഇതെല്ലാം ആരാണ് കൊടുക്കുന്ന ഈ ഓർമ്മയും ഈ ബുദ്ധിയും? അതാണ് 15-ാം അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഇതെല്ലാം ഞാനാണ് കൊടുക്കുന്നത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനം അപോഹനം ശ വേദേശ സർവേ അഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേഹവചാഹം. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ, ബുദ്ധിയുടെ നാഥൻ, അതുകൊണ്ട് ധീയാംപതി, ധീയാംപതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ നാഥനായിട്ട് സംബോധന ചെയ്യുന്നു. ഇനി അടുത്ത പാരഗ്രാഫ് വായിക്കാമോ? ആരും വായിക്കാനില്ല. 5-ാമത്തെ പാരഗ്രാഫ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളാം. ഇടയ്ക്ക് എനിക്ക് നെറ്റ് പോയിരുന്നു. ഏത് പാരഗ്രാഫ് എന്ന് അറിഞ്ഞൂടാ. വിശ്വപ്രപഞ്ചത്തിനുള്ളിൽ അതാണോ? ഇത് 5-ാമത്തെ പാരഗ്രാഫാണ്. അല്ല, ഇതാണോ എന്ന് അറിഞ്ഞൂടാ. ഞാൻ ഇപ്പൊ വീണ്ടും ജോയിൻ ചെയ്തതാണ്. യജ്ഞപതി കഴിഞ്ഞിട്ടുള്ള പാരഗ്രാഫ് വായിക്കാണ്. ധീയാംപതി കഴിഞ്ഞിട്ടുള്ള പാരഗ്രാഫ്.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, അത് ഏത് പാരഗ്രാഫ് അത് മനസ്സിലായില്ല. അവസാനത്തേന്ന് അവസാനത്തെ പാരഗ്രാഫിൽ നിന്ന് എണ്ണുവാണെങ്കിൽ മൂന്നാമത്തത്. ഹരേ കൃഷ്ണ. പേജ് ഭൗതിക 280 പ്രകൃതിയുടെ മാതാജി, രണ്ടാമത്തെ പാരഗ്രാഫ്. പ്രഭുക്കന്മാരാവാൻ ആ ബദ്ധാത്മാക്കൾ പ്രയത്നിക്കുന്നു. ആ ഏവരും തന്റെ കഴിവിന്റെ പരമാവധി ബുദ്ധി ഉപയോഗിച്ച് ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാൻ യത്നിക്കുന്നു. ബദ്ധാത്മാക്കളുടെ ബുദ്ധിയുടെ ഈ ദുരുപയോഗത്തെ വ്യാമോഹം അല്ലെങ്കിൽ മൂഢത, സാഹസം എന്ന് വിശേഷിപ്പിക്കുന്നു. ഭൗതികമായ മുഷ്ടിബന്ധനത്തിൽ നിന്നും സ്വതന്ത്രമാകുവാൻ ഒരുവൻ മുഴുവൻ ബുദ്ധിയെയും വിനിയോഗിക്കണം. എന്നാൽ ബദ്ധാത്മാവ് വ്യാമോഹ നിമിത്തം തന്റെ മുഴുവൻ ശക്തിയെയും ബുദ്ധിയെയും ഇന്ദ്രിയ ആസ്വാദനത്തിൽ വ്യാപൃതമാക്കുന്നു. ജീവിതത്തിന്റെ ഈ ലക്ഷ്യം ആർജിക്കുന്നതിന് വേണ്ടി അവൻ മനഃപൂർവ്വം എല്ലാവിധ ദുഷ്പ്രവർത്തികളും ചെയ്യുന്നു. തത്ഫലമായി പരിപൂർണ സ്വാതന്ത്ര്യമുള്ള അവ്യവസ്ഥീകൃത ജീവിതം പ്രാപ്തമാക്കുന്നതിനു പകരം മൂഢനായ അഥവാ വ്യാമോഹമുള്ള ബദ്ധാത്മാവ് ഭൗതിക ശരീരങ്ങളിൽ വ്യത്യസ്തങ്ങളായ ബന്ധനങ്ങളിൽ വീണ്ടും വീണ്ടും അകപ്പെടുന്നു. ഭൗതിക ആവിർഭാവത്തിൽ നാം കാണുന്നതൊക്കെയും ഭഗവത് സൃഷ്ടിയാണ്. ആകയാൽ പ്രപഞ്ചങ്ങളിലെ സകലതിന്റെയും യഥാർത്ഥ ഉടമസ്ഥൻ അദ്ദേഹമാകുന്നു. ഭഗവത് ശാസനത്തിൻ കീഴിലുള്ള ഈ ഭൗതിക സൃഷ്ടിയുടെ ഒരംശത്തെ ബദ്ധാത്മാവിന് ആസ്വദിക്കാൻ കഴിയും. എന്നാൽ ആത്മസംതൃപ്തിയോടെ ആസ്വദിക്കാൻ കഴിയില്ലെന്ന് ഈശോപനിഷത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. പ്രപഞ്ചനാഥൻ സമ്മാനിക്കുന്നവയാൽ ഒരുവൻ തൃപ്തനാകണം. മറ്റുള്ളവരുടെ ഓഹരിയിലുള്ള ഭൗതിക വിഭവങ്ങൾ അന്യായമായി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് വ്യാമോഹത്താൽ മാത്രമാണ്. അടുത്ത വായിക്കട്ടോ മാതാജി. മതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ താങ്ക് കൃഷ്ണ. യു. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഇവിടെ വന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ശരിക്കും നമ്മൾ ഇവിടെ വന്ന് എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? നമ്മള് യജ്ഞം, ദാനം, തപസ് ഇതെല്ലാം ചെയ്ത് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ മനുഷ്യജന്മം കിട്ടിയത്. പക്ഷെ ഇവിടെ വന്ന് ഇന്ന് എല്ലാരും എന്ത് ചെയ്യും? അവരെല്ലാം ഈ ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവർക്ക് ഭഗവാൻ കൊടുത്ത ബുദ്ധി ഉപയോഗിച്ച് ആ ബുദ്ധിയെ അവര് ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവര് ബദ്ധാത്മാക്കളായി മാറുന്നു. അപ്പൊ ഭഗവാൻ ശരിക്കും നമ്മളോടുള്ള അകാരണമായ ആ കാരുണ്യം കൊണ്ട് ഈ ഇവിടെയുള്ള ബദ്ധാത്മാക്കളെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ആത്മമായയായി സ്വയം ഭഗവാൻ ഇവിടെ ഭൂമിയിൽ ഇറങ്ങി ലീലകൾ ആടുന്നു. എന്നിട്ട് എല്ലാവർക്കും അടുത്തും എന്താണ് ഉപദേശിക്കുന്നത്? നിങ്ങളാണ് ഇവിടുത്തെ ആസ്വാദകരെന്ന് കരുതാതെ എല്ലാരും തിരിച്ചു പോകാനായിട്ടാണ് ഭഗവാൻ ലീലകളൊക്കെ ആടുന്നത്. ഭഗവാൻ എന്തെല്ലാം ഇവിടെ കാഴ്ചവെച്ചു. അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഭോക്താവ്. എല്ലാത്തിനെയും ആസ്വദിക്കുന്നവൻ അത് ഭഗവാനാണ്. അദ്ദേഹം തന്റെ ശക്തി കാണിച്ചു തന്നു. 16,000 ഭാര്യമാരുണ്ട് അദ്ദേഹത്തിന്, ഭഗവാന്. ഇവിടെ ഉള്ള ആൾക്കാർ ഒരു ഭാര്യ ഉണ്ടായിട്ടും അഹങ്കരിച്ചു നിൽക്കും. അങ്ങനെയുള്ളവരെ ഭഗവാൻ നോക്കി ചിരിക്കുകയാണ്. ബുദ്ധിയില്ലാത്തവർ, അവര് മനസ്സിലാക്കുന്നില്ല എല്ലാവരുടെയും ആകെ ഒരേ ഒരു ഭർത്താവേ ഉള്ളൂ, ഒരേ ഒരു പതിയേ ഉള്ളൂ, അത് ഭഗവാനാണ്. എല്ലാ സ്ത്രീകളുടെയും ഈ സൃഷ്ടികളിലുള്ള എല്ലാവരുടെയും പതി അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ 16,000 പേരെ ഭാര്യമാരെ എങ്ങനെയാണ് ഭഗവാൻ നോക്കിയത്? ഈ ഓരോരുത്തരുടെ അടുത്തും ഭഗവാനുണ്ട് അല്ലേ? നമ്മള് നാരദമുനി വന്ന് നോക്കിയപ്പോ ഓരോ കൊട്ടാരത്തിലും ഒരേ സമയത്ത് ഭഗവാൻ രുക്മിണിയുടെ അടുത്തുണ്ട്, സത്യഭാമയുടെ അടുത്തുണ്ട്, മറ്റുള്ള ജാമ്പവതിയുടെ അടുത്തുണ്ട്. എല്ലാ ഈ 16,108 ഭാര്യമാരുടെ കൂടെയും ഭഗവാനുണ്ട്. അവർക്കെല്ലാം സംതൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഭാര്യയെ സംതൃപ്തിപ്പെടുത്താൻ കഴിയാതെ ഇരിക്കുന്ന ഭക്താക്കന്മാർ ഞങ്ങൾ വലിയവനാണ് എന്നുള്ള ചിന്തയിൽ അഹങ്കരിക്കുന്നു. അങ്ങനെയുള്ളവരടുത്ത് ഭഗവാൻ കൊടുക്കുന്ന ഒരു മെസ്സേജാണ്, ആകെ ഒരേ ഒരു പതിയേ ഉള്ളൂ, അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഇതിനെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് അത് ഭഗവാനാണ്. അപ്പൊ ഇതെല്ലാം ഇവിടെ ഈ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തന്നു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കി എല്ലായിടത്തും പതി, എല്ലാത്തിന്റെയും പതി, ബുദ്ധി, ദീയാമ്പതി, ബുദ്ധിയുടെ പതി, ലക്ഷ്മീപതി, അതുപോലെ യജ്ഞപതി, അല്ലെ? എത്ര സ്ഥലങ്ങളിലാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ, എല്ലാത്തിനെയും സൃഷ്ടിച്ചവൻ, എല്ലാ
എന്താണ് എല്ലാവർക്കും എല്ലാം കൊടുത്ത് ഇവിടെ അഹങ്കരിച്ചിരിക്കുന്നവർക്കും അവരാരും ഒന്നുമല്ല, ഇവിടെ എല്ലാത്തിന്റെയും പതിയായിട്ടുള്ളത് ഭഗവാനാണ് എന്ന് പറഞ്ഞു. ഇനിയും കൂടാതെ നമ്മുടെ ശുകദേവ ഗോസ്വാമി പ്രാർത്ഥനയില് യദുവംശത്തെ കുറെ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. യദുകുലത്തിലുള്ളവർ അവർക്കറിയാം അവരുടെ എല്ലാമാണ് ഭഗവാൻ എന്ന്. എല്ലാരും തിരിച്ച് ഭഗവാന്റെ അടുത്ത്, ഭഗവാൻ ലീലകൾ കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ ഇവരും തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകണം. അതിനു വേണ്ടിയാണ് നമ്മൾ പറയും അത് ദ്രൗപദിയല്ല, ഗാന്ധാരി ശാപത്താലാണ് യദുവംശം നശിച്ചത് എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ ഭഗവാന്റെ ലീലയായിരുന്നു. ഇതെല്ലാം ഒരു ഡ്രാമയാണല്ലേ. കാരണം ഭഗവാൻ ഇല്ലാതെ യദുവംശജർക്ക് ഇരിക്കാൻ പറ്റില്ല. അവർക്കും തിരിച്ച് ഭഗവാന്റെ കൂടെ തിരിച്ചു പോകണം. അപ്പോ അതിനു വേണ്ടി ഒരു നാടകമായിരുന്നു. യദുകുലത്തിലുള്ളവരെല്ലാരും തമ്മിൽ തല്ലി ഇവരെല്ലാം തിരിച്ചു പോകുന്നു എന്നുള്ള രീതിയിലാക്കിയതാണ്. പക്ഷെ അവരെല്ലാം എവിടെയാണ് പോകുന്നത്? എല്ലാരും തിരിച്ച്. കാരണം ഭഗവാൻ വരുമ്പോ ഭഗവാന്റെ കൂടെ ഉള്ളവരുമായിട്ട് ആണ് ഭഗവാൻ വരുന്നത്. ഭഗവാൻ ഒറ്റയ്ക്കല്ല വരുന്നത്. ചൈതന്യ മഹാപ്രഭു വന്നപ്പോഴും ഒറ്റയ്ക്കല്ല വന്നത്. അതുപോലെ ഭഗവാൻ ഇവിടെ കൃഷ്ണനായിട്ട് അവതരിക്കുമ്പോ കൂടെയുള്ള യദുക്കൾ വംശജർ എന്ന് പറയുന്നത് എല്ലാം ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വന്നവരാണ്. അപ്പം ഭഗവാൻ ലീലകൾ അവസാനിപ്പിച്ചു പോകുമ്പോ ഇവരും അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. കാരണം അവരുടെ എല്ലാവരുടെയും പതിയാണ്, അവർക്കത് വ്യക്തമായിട്ട് അറിയാം. അപ്പോ ഭഗവാൻ തന്റെ എല്ലാ ഭക്തന്മാരെയും തിരിച്ചു വരാനായിട്ട് നിർദ്ദേശിക്കുന്നു. അങ്ങനെയുള്ള ആ ഭഗവാനെ പൂർണ്ണമായിട്ട് എല്ലാറ്റിനും പരമവുമായ ആ ഭഗവാനെ എന്നിൽ കൃപയുള്ളവനായി ഇരിക്കട്ടെ എന്ന് ശുകദേവ ഗോസ്വാമി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഈ ഒറ്റ ശ്ലോകത്തിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണല്ലേ നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തന്നത്. എല്ലാത്തിന്റെയും പതി, അതിൽ ഒരു സംശയവും ഇല്ല. പ്രജാപതിയാണ്, ലക്ഷ്മിപതിയാണ്, ലോകപതിയാണ്, ദീയാംപതിയാണ്, വൃഷ്ണികുലത്തിലെ പതിയാണ്. ആ പതിയിലാണ് നമ്മളുടെ ഗതി. നമ്മളുടെ എല്ലാവരുടെയും ഗതി ആ ഭഗവാനിലേക്കാണ് വേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു. ഹരേ കൃഷ്ണ. നമുക്ക് 21ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥം കൃഭിന്ധാന സമാധിധൗതയാ ധിയാനുപശ്യന്തി ഹി തത്വമാത്മനാ വദന്തി ചൈതത് കവയോ യഥാരുജം സമേ മുകുന്ദോ ഭഗവാൻ പ്രസീദതാം. യഥം കൃഭിന്ധാന സമാധിധൗതയാ ധിയാനുപശ്യന്തി ഹി തത്വമാത്മനാ വദന്തി ചൈതത് കവയോ യഥാരുജം സമേ മുകുന്ദോ ഭഗവാൻ പ്രസീദതാം. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മോക്ഷം അഥവാ മുക്തി പ്രദാനം ചെയ്യുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്നു. പ്രാമാണികരുടെ കാലടികളെ അനുവർത്തിച്ച് അനുനിമിഷവും ഭഗവാന്റെ പാദാംബുജങ്ങളെ സ്മരിച്ചുകൊണ്ട് സമാധിയിലുള്ള ഭക്തന് പരമസത്യത്തെ, നിരപേക്ഷ സത്യത്തെ ദർശിക്കാൻ കഴിയും. എന്നിരുന്നാലും വിദ്വാൻമാരായ മാനസിക വിചക്ഷണന്മാർ അവരുടെ മനോരഥങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തെ കുറിച്ച് സ്മരിക്കുന്നു. ഭഗവാനെ എന്നിൽ പ്രസീദിച്ചാലും. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ മോക്ഷം, മുക്തി ഇതെല്ലാം തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മള് എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കേണ്ടത്? നമുക്ക് തോന്നുന്ന പോലല്ല. പ്രാമാണികരുടെ കാലടികളെ അനുവർത്തിച്ച്, കാലടി പിന്തുടർന്ന് വേണം നമ്മൾ ഭഗവാനെ അനുനിമിഷം സ്മരിക്കാൻ. അങ്ങനെ നമ്മൾ സമാധിയിലേക്ക് പോകാൻ കഴിയും. നമുക്ക് ആ ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെയുള്ള ആ നിർദ്ദേശപ്രകാരം മാത്രം നമ്മൾ ഭഗവാനെ ഭക്തി ചെയ്യുമ്പോൾ ഭഗവാന്റെ ആ പരമസത്യത്തെ മനസ്സിലാക്കി ഭഗവാനിൽ ദർശനം ലഭിക്കും. എന്നാൽ ചില മാനസിക വിചക്ഷണന്മാർ അവരുടെ സ്വന്തം മനോരഥങ്ങൾ അനുസരിച്ച് ഭഗവാനെ സ്മരിക്കുന്നവരും ഉണ്ട്. അങ്ങനെയുള്ള ആ ഭഗവാനെ എന്നിൽ പ്രസീദിച്ചാലും. ആരെല്ലാമാണ് ഭഗവാനെ സ്മരിക്കുന്നത്? പ്രാമാണികരാൽ കാലടി പിന്തുടർന്ന് സ്മരിക്കുന്നവരുണ്ട്, അല്ലാതെ മാനസികമായിട്ട് സ്വന്തം മനോരഥത്തിൽ സ്മരിക്കുന്നവരുണ്ട്. എല്ലാരുമായിട്ട് സ്മരിക്കുന്ന ആരെയാണോ ആ ഭഗവാൻ, എല്ലാരും സ്മരിക്കുന്ന ആരെയാണോ ആ ഭഗവാനെ എന്നിൽ പ്രസാദിച്ചാലും എന്ന് ഇവിടെ ശുകദേവ ഗോസ്വാമി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇവിടെ യോഗികൾ, അഷ്ടസിദ്ധികൾ ആഗ്രഹിക്കുന്നവർ
അവര് ശരിക്കും അഷ്ടസിദ്ധികളൊക്കെ ലഭിച്ചിട്ട് അവര് ആഗ്രഹിക്കുന്നത് അപ്പൊ ആ പരമാത്മാവിനെയാണ് അവര് ദർശിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ശുദ്ധ ഭക്തന്മാർക്ക് എന്താണ് ആഗ്രഹം? അവർക്ക് ഒരു സെക്കൻഡ് പോലും മാറാതെ ഓരോ സെക്കൻഡും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു സ്മരണയിൽ തന്നെ അവരുടെ മനസ്സും ബുദ്ധിയും എല്ലാം ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം ശുദ്ധ ഭക്തർ സ്വന്തമായി കരുതുന്നത് എന്താണ്? താൻ വളരെ പതീതനാണ്, ജന്മജന്മാന്തരങ്ങളായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാതെ ഞങ്ങൾ ഇവിടെ വീണ് കിടന്നല്ലോ എന്ന് ചിന്തിക്കും. അവരത്രയും ഹമ്പിളാണ്, ഹ്യൂമിലിറ്റി കൂടുതലാണ് ശുദ്ധ ഭക്തർ. ഇപ്പോ നമ്മുടെ ശുദ്ധ ഭക്തരില് ചൈതന്യ ചരിതാമൃതം രചിച്ച ഗോസ്വാമി എന്താണ് പറയുന്നത്? ഞാന് മലത്തിലുള്ള കൃമിയേക്കാൾ പതീതനാണ് എന്നാണ് പറയുന്നത്. അത്രയും ഉയർന്ന ഭക്തൻ. അപ്പോ ശുദ്ധ ഭക്തർ എപ്പോഴും ചിന്തിക്കുന്നത് താൻ അത്രയും പതീതനാണ്, ഈ ഒരു ജനന മരണ ചക്രത്തിൽ വീണ് കിടക്കുകയാണ്. അപ്പോ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ എന്നെ ഇവിടെ നിന്നും ഉയർത്തി തരണേ, ഞാൻ അത്രയും പാപിയായിട്ടുള്ളവനാണ്. അദ്ദേഹത്തിന് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല, ഭഗവാന്റെ പാതാരവിന്ദം മാത്രം ആഗ്രഹിക്കുന്നവരാണ് ശുദ്ധ ഭക്തർ. അപ്പോ ശുദ്ധ ഭക്തർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അവർക്ക് ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ആഗ്രഹം വരാത്തത്. അവർക്ക് ആകെ ആഗ്രഹം ഭഗവാന്റെ പാതാരവിന്ദം മാത്രം. അപ്പൊ ഇവിടെ കുലശേഖര ആൾവാറിന്റെ ഒരു പ്രാർത്ഥന പറയുന്നുണ്ട്. കുലശേഖര ആൾവാർ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൗസ്തുഭമണിയാണ് കുലശേഖർ ആൾവാറായിട്ട് ഭൂമിയിൽ വന്നത്. അപ്പൊ ആ ആൾവാറുടെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, ഓ ഭഗവാനെ, ഞാൻ അങ്ങയുടെ എന്റെ മനസ്സ്, അരയന്നം പോലത്തെ എന്റെ മനസ്സ് ഇത്രയും പെട്ടെന്ന് മുങ്ങി താമര പോലത്തെ അങ്ങയുടെ കാൽപാദത്തിന്റെ തണ്ടിൽ വന്ന് വീഴട്ടെ, അവിടെ വന്ന് കുരുങ്ങിക്കിടക്കട്ടെ. എന്റെ മനസ്സാകുന്ന അരയന്നം അങ്ങയുടെ താമര പോലുള്ള കാൽപാദത്തിന്റെ തണ്ടിൽ വന്ന് കുരുങ്ങിക്കിടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം മരണസമയം വരുമ്പോ എന്റെ തൊണ്ടയില് കഫം കയറി കെട്ടി ചുമ വന്നാൽ എനിക്ക് അങ്ങയെ ചിന്തിക്കാൻ സാധിക്കില്ല. എനിക്ക് എങ്ങനെയാണ് അങ്ങയെ ചിന്തിക്കാൻ സാധിക്കുക? അപ്പൊ ഇതാണ് കുലശേഖര അവാർഡ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആരോഗ്യമുള്ള സമയത്ത് എപ്പോഴും എന്റെ മനസ്സ് അങ്ങയുടെ കാൽപാദത്തിൽ തന്നെ മുറുകിയിരിക്കട്ടെ, എന്റെ മനസ്സ് വേറെ എങ്ങും പോകാൻ പാടില്ല. ആ ഒരു പ്രാർത്ഥനയാണ് കുലശേഖര ആൽവാർഡ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇവിടെ അരയന്നവും താമരയുടെ തണ്ടും അവിടെ ഇതാണ് ഉപമിച്ചിരിക്കുന്നത് കുലശേഖര ആൽവാർ. അപ്പം അരയന്നം എന്ന് പറഞ്ഞാൽ ഹംസം, പരമഹംസ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, പരമഹംസരായിട്ടുള്ള വ്യക്തികൾ, അവരുടെ പരമഹംസരായിട്ടുള്ള വ്യക്തികളുടെ ചിന്ത എപ്പോഴും എന്താണ്? ഭഗവാന്റെ കാൽപാദം മാത്രം. പരമഹംസരല്ല എന്നുണ്ടെങ്കിൽ അവർക്കൊരിക്കലും ഭഗവാന്റെ കാൽപാദത്തിൽ എത്തിച്ചേരാൻ സാധിക്കില്ല. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, മാനസിക ഊഹാപോഹങ്ങൾ കൊണ്ടൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാനെ മനസ്സിലാക്കുന്നത് ആർക്ക് മാത്രമേ ഉള്ളൂ? ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആ മാനസിക ഊഹാപോഹങ്ങളിൽ ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കില്ല. അവർക്ക് ആ ഭഗവാന്റെ കാൽപാദത്തിൽ, താമര പോലുള്ള കാലിന്റെ ആ തണ്ടിലെത്താൻ സാധിക്കില്ല. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില ആൾക്കാർ പറയും, ഞാൻ എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും ഭഗവാൻ തന്നില്ലല്ലോ എന്ന് പറയും. ഭഗവാൻ നമ്മളുടെ ഓർഡർ സപ്ലയർ അല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന തരുന്ന ഒരു വ്യക്തിയല്ല. ഭഗവാൻ എന്താണ്? ആ കസ്റ്റമേഴ്സ് എന്ത് ചോദിച്ചാലും ഷോപ്പ് കീപ്പർ അത് കൊടുക്കണം എന്ന ചിന്തയിലുള്ള ആൾക്കാരാണ്. അപ്പം ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് മുമ്പ്, നമ്മൾ ഭക്തിയിലൊക്കെ വരുന്നതിന് മുമ്പ് നമ്മളുടെ ചിന്ത എന്താണ്? ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് തരണം. അതിനുവേണ്ടി എന്തോ പൂജകൾ ചെയ്യണോ അതൊക്കെ ചെയ്യും, എത്ര രൂപ വേണോ അതെല്ലാം കൊടുക്കും. പക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ എന്താ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് ഇതൊന്നും തരാത്തത്? ദൈവം ഒന്നും ഇല്ല. നമുക്ക് എന്തെങ്കിലും വിഷമം വന്ന എവിടെ ദൈവം ഇരിക്കുന്നത്? ഇതെല്ലാം വെറുതെയാണ്. ഇത്ര ദുഃഖം തന്ന ഇതെന്താ, ദൈവത്തിന് എന്താ കണ്ണില്ലേ? ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തരുന്ന ഒരു വ്യക്തിയല്ല.
അദ്ദേഹത്തിനറിയാം ആർക്ക് എന്ത് എപ്പോൾ കൊടുക്കണം. അതെല്ലാം അവനവന്റെ കർമ്മം അനുസരിച്ച് നമുക്ക് വരുന്നതാണ്. അല്ലാതെ ഇതിന് ഉത്തരവാദി ഭഗവാനല്ല. നമുക്ക് വരുന്ന ഈ ദുഃഖത്തിന്റെയും സന്തോഷത്തിന്റെയും ഉത്തരവാദി ആരാണ്? അത് ദൈവമല്ല, നമ്മൾ തന്നെയാണ് അതിന്റെ ഉത്തരവാദി. നമ്മൾ പല ജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് നമ്മൾ സുഖമായിട്ടും ദുഃഖമായിട്ടും എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭഗവാൻ കൂടുതൽ കാരുണ്യം കാട്ടുന്ന ആരോടാണ്? ഭഗവാന്റെ ശരണം പ്രാപിക്കുന്ന ഭഗവന്. അങ്ങനെയുള്ളവർക്ക് എന്താ അവന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കും, അല്ലെ? അപ്പൊ ശുദ്ധ ഭക്തന്മാർ അവര് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുകയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മള് കുറച്ചു നേരമൊക്കെ ഭഗവാനെ വിളിക്കും, അല്ലാത്തപ്പോ നമ്മള് നമ്മളുടെ കുടുംബവും ജോലിയും എല്ലാ കാര്യങ്ങളുമായിട്ടിരിക്കുകയാണ്. നമ്മള് എത്രമാത്രം ശരണം പ്രാപിച്ചു? ശരണം പ്രാപിക്കുക, ഭഗവാനെ ശരണം പ്രാപിക്കുക എന്ന് പറയുന്നത് അതങ്ങ് ഏറ്റവും ഉയർന്ന തലമാണ്. നമ്മളൊന്നും അതിന്റെ ഒരു ശതമാനം പോലും ആയിട്ടില്ല ശരണം പ്രാപിക്കുക എന്നുള്ളത്. നമ്മൾ എപ്പോഴും എന്തെങ്കിലും വന്നാൽ നമ്മളെ വീട്ടുകാരെയാണ് നമ്മള് ശരണം പ്രാപിക്കുന്നത്. എന്റെ അമ്മ, അച്ഛൻ, ഭർത്താവ്, മക്കള് ഇവരൊക്കെ ഉണ്ടല്ലോ. പക്ഷെ പൂർണ്ണമായി ശരണം പ്രാപിച്ചവർ ഭഗവാനെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. അല്ലാതെ ഈ കുടുംബമൊന്നും കുടുംബത്തെ അല്ല ആശ്രയിക്കുന്ന ആ ഉയർന്ന ലെവലിലുള്ളവർ. അങ്ങനെയുള്ളവരെ എന്താണ് ഭഗവാൻ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുന്നു. അപ്പൊ ഈ ശുദ്ധ ഭക്തർ എങ്ങനെയാണ് ഭഗവാന് ഭക്തി ചെയ്യുന്നത്? അതാണ് ഇവിടെ പറയുന്നത്. പ്രാമാണികരുടെ കാലടികളെ അനുവർത്തിച്ച് പൂർവ ആചാര്യന്മാരുടെ ഒരു ആത്മീയ ആചാര്യന്റെ പാത പിന്തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് അനുപശ്യതി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കാൽപാദം പിന്തുടർന്ന്, അങ്ങനെ പിന്തുടർന്നാണ് ശുദ്ധ ഭക്തന്മാർ തങ്ങളുടെ ഭക്തിയുത സേവനം ചെയ്യുന്നത്. ഒരിക്കലും അവരുടെ മാനസിക ഊഹാപോഹങ്ങളിൽ ഭഗവാനെ ദർശിക്കുകയില്ല. അവർ ആചാര്യന്മാരുടെ കാൽപാദം പിന്തുടർന്നാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്. മഹാജനോയേന ഗദാസ പാന്ഥ, മഹാജനകളുടെ, അതായത് ആചാര്യന്മാരുടെ, മഹാഭക്തന്മാരുടെ മഹാജനയേന ഗത, അവരുടെ പാദം പിന്തുടരുകയാണ്. ഇപ്പോ വൈഷ്ണവ ആചാര്യന്മാർക്കും ഭക്തന്മാർക്കും ഭഗവാനെ കുറിച്ചുള്ള അഭിപ്രായത്തിൽ ഒരു വ്യത്യാസവും കാണില്ല. എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കും ഭഗവാനെ അവര് മുന്നോട്ട് കാണുന്നത്. ഈ ചൈതന്യ മഹാപ്രഭു ഓരോ ജീവജാലങ്ങളും ഭഗവാന്റെ ആരാണ് എന്നാണ് പറയുന്നത്? സേവകരാണ്. അതേസമയം തന്നെ അവർ ഭഗവാനും ആയിട്ട് ഭിന്നരല്ല എന്ന് പറയുന്നു. ഒരേ സമയം തന്നെ തുല്യരുമാണ്, എന്നാൽ വ്യത്യസ്തരുമാണ്. അതിനെ എന്താ വിളിക്കുക? ചൈതന്യ മഹാപ്രഭു അതിനൊരു പേര് പറയും. അചിന്ത്യ ഭേദാഭേദ തത്വം. ഹരിബോൾ. അചിന്ത്യ ഭേദ അഭേദം. അപ്പൊ എന്തിലാണ് തുല്യമായിട്ടുള്ളത് നമ്മളും ഭഗവാനും തമ്മില്? ഗുണങ്ങളിൽ ഗുണത്തിലാണ് തുല്യം, എന്നാൽ അളവിൽ നമ്മൾ വ്യത്യസ്തരാണ്, അല്ലെ? അളവിൽ നമ്മൾ അണുവാണ്, ഭഗവാൻ വിഭുവാണ്. നമ്മൾ ഭഗവാന്റെ സേവകരാണ്, ഭഗവാന്റെ അംശമാണ്. എന്നാൽ ഭഗവാനെ പോലെ സച്ചിദാനന്ദമാണ്, പക്ഷെ ഗുണത്തിൽ മാത്രം അളവിൽ ചെറുതാണ്. അപ്പൊ ഈ തത്വം ഇതാണ് ചൈതന്യ മഹാപ്രഭു എല്ലാ 4 സമ്പ്രദായങ്ങളിലും ഈ ഒരു തത്വം അദ്ദേഹം പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോ ഈ വൈഷ്ണവ സമ്പ്രദായത്തിൽ ഒരിക്കലും ഭഗവാനും ജീവാത്മാവും ഒന്നാണെന്ന് ഒരു വൈഷ്ണവ ആചാര്യന്മാരും പറയില്ല. അപ്പൊ നമുക്ക് 4 സമ്പ്രദായം പറഞ്ഞു. ഏതാണ്? ശ്രീ സമ്പ്രദായം, ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം. ഈ സമ്പ്രദായങ്ങളൊന്നും പറയത്തില്ല നമ്മളും ദൈവവും ഒന്നാണ് എന്ന് പറയില്ല. ഒന്നാണെങ്കിൽ തന്നെ അത് ഗുണത്തിൽ മാത്രം ഒന്നാണെന്നേ പറയൂ. നമ്മളെല്ലാരും ഭഗവാന്റെ സേവകരായിട്ട് തന്നെയാണ് ഈ 4 സമ്പ്രദായങ്ങളും നമ്മളേക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ എന്തായിരിക്കും? ഈ ആചാര്യന്മാരുടെ കാൽപാദം പിന്തുടർന്നാണ് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ മാനസിക ഊഹാപോഹങ്ങളിൽ ഞാനും ദൈവവും ഒന്നാണെന്ന് ചിന്തിച്ച് ഭഗവാനെ സേവിക്കാനായിട്ട് പോകുന്നില്ല. ശുദ്ധ ഭക്തർ അത്രയും കാരുണ്യവാരാണ്. അവര് 100% ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ്. അങ്ങനെ അവർക്കെല്ലാം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നുണ്ട്.
കാരണം എന്താണ്? അവർ ശുദ്ധ ഭക്തനിൽ നിന്ന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നു. കൂടാതെ ഉള്ളിലുള്ള നമ്മളുടെ ചൈത്യ ഗുരുവായിട്ടുള്ള പരമാത്മാവ് നമ്മളേക്ക് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും തരുന്നുണ്ട്. 10.10 ഭഗവാൻ എന്താ പറയുന്നത്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന താം ഉപയാന്തിതേ. ദദാമി ബുദ്ധിയോഗം തം. എന്നെ നിരന്തരം ഭജിക്കുന്ന ഭക്തൻ, എന്നെ പ്രേമപൂർവം ഭജിക്കുന്ന ഭക്തന് എന്നെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഞാൻ കൊടുക്കും. അപ്പൊ ശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ബുദ്ധി എവിടുന്നാണ് കിട്ടിയത്? അത് ഭഗവാൻ തന്നെ അവർക്ക് ആ ബുദ്ധി കൊടുക്കുന്നതാണ്. അപ്പോ അല്ലാതെ ഊഹാപോഹങ്ങളിൽ കൂടെയോ വലിയ വലിയ സംസ്കൃത ശ്ലോകങ്ങൾ പറയുകയും ഒരുപാട് ഫോളോവേഴ്സും ഒത്തിരി പേര് എന്താണ് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറയുന്ന ഒന്നും ഭഗവാൻ നോക്കില്ല. തന്നോടുള്ള അനന്യമായിട്ടുള്ള ഭക്തി മാത്രമേ ഭഗവാൻ നോക്കുകയുള്ളൂ. ചില ആൾക്കാർക്ക് ഭക്തിയൊന്നും കാണില്ല, പക്ഷെ ഘോരം ഘോരം പ്രസംഗിക്കും. ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്ന കേട്ടോ, എത്ര വലിയ പണ്ഡിതനാണ്, എത്ര അറിവാണ്. ചില കാര്യങ്ങളൊക്കെ കേട്ട് ചിലപ്പോ കണ്ണീരൊക്കെ വരും. അപ്പൊ വിചാരിക്കും എത്ര വലിയ ഭക്തനാണ്. പക്ഷെ അത് ആ പറയുന്ന സമയത്ത് മാത്രമേ കാണൂ, അല്ലാത്തപ്പോ അവര് വേറെ കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത്. ഇങ്ങനെയൊന്നും ചെയ്ത് ഭഗവാനെ പറ്റിക്കാൻ സാധിക്കില്ല അല്ലേ? അങ്ങനൊന്നും ചെയ്താലൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാൻ സ്വയം വെളിപ്പെടുത്തുന്നത് തന്നോട് അനന്യഭക്തി ചെയ്യുന്ന 100% പൂർണ്ണമായി തന്നെ ശരണം പ്രാപിച്ച് തന്നിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ തന്നെ എന്താ കാണിച്ചു കൊടുക്കുകയുള്ളൂ. അല്ലാതെ മാനസിക ഊഹാപോഹങ്ങളിൽ കൂടെ ഒന്നും ഭഗവാനെ നമുക്ക് ആകർഷിക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഇതില് വിദ്വാൻമാരായ മാനസിക വിചക്ഷണന്മാർ അവരുടെ മനോരഥങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തെ സ്മരിക്കുന്നു. പക്ഷെ അങ്ങനെ സ്മരിച്ചാൽ എന്താ? അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടത്? ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാൻ നമ്മളോട് ഭഗവാനെ റിവീൽ ചെയ്യണമെങ്കിലും നമ്മൾ ഭക്തി എങ്ങനെ ചെയ്യണം? ആരുടെ പാത പിന്തുടരണം? വിശ്വസ്തനായ ആചാര്യന്മാരുടെ അല്ലെ? ഭക്തന്മാരായ ഗുരുശിഷ്യ പരമ്പരയിലുള്ള ആചാര്യന്മാരുടെ പാത പിന്തുടർന്ന് ഭഗവാന്റെ പാദാംബുജങ്ങളെ സ്മരിക്കണം. അവര് നമുക്ക് പഠിപ്പിച്ചു തരും. അവര് നമുക്ക് നമ്മളുടെ ഹൃദയത്തിലേക്ക് ആ ജ്ഞാനം തരും. അങ്ങനെ ഭഗവാനും അത് നമുക്ക് തരും. എന്നാൽ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. നമ്മൾ ഈ ഭൗതികമായിട്ട് പഠിക്കുന്നത് പോലല്ല ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ്. ഭഗവാന്റെ കാരുണ്യമാണ്. ഭഗവാന്റെയും ഭക്തന്മാരുടെയും കാരുണ്യം ഇല്ലാതെ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഹരേ കൃഷ്ണ. ഇനി 2 ശ്ലോകം കൂടെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ നോക്കാം. 22ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രചോദിതായേന പുരാ സരസ്വതി വിതന്വതാജസ്യ സതിം സ്മൃതിം ഹൃദി സ്വലക്ഷണ പ്രാദുർഭൂതാഖിലാസ്യതാ സമേ ഋഷീണാം ഋഷഭ പ്രസീദതാം. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ. സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവന്റെ പ്രഭ വിഷ്ണുവായ ജ്ഞാനത്തെ അദ്ദേഹത്തിന്റെ ഹൃദയാന്തരാവിൽ പുലപ്പെടുത്തിയതും ഭഗവാന്റെ ആത്മാവിനെ കുറിച്ചും സൃഷ്ടിയെക്കുറിച്ചുമുള്ള സമഗ്ര ജ്ഞാനത്താൽ അദ്ദേഹത്തെ പ്രബോധിപ്പിച്ചതും ബ്രഹ്മാവിന്റെ വദനത്തിൽ നിന്നും ആവിർഭവിച്ചു എന്ന് കാണപ്പെടുന്നവനുമായ ആ ഭഗവാൻ എന്നിൽ പ്രസാദിക്കട്ടെ. അപ്പൊ ഇവിടെ ബ്രഹ്മാവ് ഇവിടെ എന്താണ് ഭഗവാൻ സൃഷ്ടിച്ചത്, ബ്രഹ്മാവിനെ സൃഷ്ടിച്ച കാര്യവും അതുപോലെ ബ്രഹ്മാവിൽ നിന്നാണ് എല്ലാ ജീവജാലങ്ങളും ഉണ്ടായതും ബ്രഹ്മാവിന് എങ്ങനെയാണ് ഭഗവാൻ ജ്ഞാനം കൊടുത്തതും ഇതിനെക്കുറിച്ചെല്ലാം ഇവിടെ പ്രതിപാദിക്കുകയാണ്. അങ്ങനെയുള്ള ഭഗവാനെ സൃഷ്ടിയുടെ ആരംഭത്തിൽ ആദ്യം അദ്ദേഹം ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് താമര വന്നു. ആ താമരയിലാണ് ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നത്. എന്നിട്ടെന്താ? തേനെ ബ്രഹ്മഹൃദായ ആദികവയെ. അപ്പൊ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ ഭഗവാൻ അജ്ഞാനം പകർന്നു കൊടുക്കുന്നു. എന്താണ്? സൃഷ്ടിയെക്കുറിച്ചും ഉള്ള സമഗ്ര ജ്ഞാനം അത് ബ്രഹ്മാവിന് കൊടുത്തതാരാണ്? അത് ഭഗവാനാണ്.
അങ്ങനെ ബ്രഹ്മാവിന്റെ വദനത്തിൽ നിന്ന് ആവിർഭവിച്ചു എന്ന് കാണപ്പെടുന്നവനുമായ ഭഗവാൻ എന്നിൽ പ്രസാദിക്കട്ടെ. അപ്പൊ ഇവിടെ പ്രഭുപാദർ തന്റെ ഭാവാർത്ഥത്തില് എങ്ങനെയാണ് ഒരു ജീവാത്മാവിന് ജ്ഞാനം ഉണ്ടാകുന്നത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ബ്രഹ്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ആത്മീയ ജ്ഞാനവും ഭൗതിക ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചുമാണ്. ഈ 3 കാര്യങ്ങളാണ് പ്രഭുപാദർ തന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നത്. അപ്പൊ ഒരു ജീവജാലത്തിന് മാക്സിമം നമുക്ക് ജ്ഞാനം കിട്ടുന്നത് 100% കിട്ടില്ല. ഏതൊരു ജീവാത്മാവിനും കിട്ടുന്ന ജ്ഞാനം എന്താണ്? 78% കിട്ടുകയുള്ളൂ. അവരുടെ 78% അവരുടെ ക്വാളിറ്റീസ്. അതിൽ ഏറ്റവും ഉയർന്ന ജീവാത്മാവ് ആരാണ്? ഏറ്റവും ഉയർന്ന ജീവാത്മാവ് ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് ഒരു ജീവാത്മാവാണ്. ബ്രഹ്മാവ് ജീവാത്മാവാണ്. നമ്മളെ പോലെ ഉള്ള ഒരു ജീവാത്മാവാണ് ബ്രഹ്മാവ്. പക്ഷെ വിഷ്ണു മഹേശ്വരന്മാർ അത് വേറെ തത്വമാണ്. വിഷ്ണു തത്വവും പിന്നെ മഹേശ്വരനും ശിവതത്വമാണ്. പക്ഷെ നമ്മളെല്ലാം ജീവതത്വമാണ്. അപ്പൊ ജീവതത്വത്തിൽ ഏറ്റവും ഉയർന്ന ജീവതത്വം എന്ന് പറയുന്നത് അത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവിന് മാക്സിമം അപ്പോ ഒരു ജീവതത്വയ്ക്ക് കിട്ടുന്ന ജ്ഞാനം 78%. അപ്പൊ മരിച്ചു കഴിയുമ്പോ നമ്മൾ ഇതെല്ലാം മറക്കും. മറന്നു കഴിഞ്ഞിട്ട് പിന്നെയും നമ്മളുടെ ആഗ്രഹവും നമ്മളുടെ കർമ്മവും അനുസരിച്ച് അടുത്ത ജന്മം കിട്ടും. അടുത്ത ജന്മം കിട്ടുമ്പോൾ വീണ്ടും ഈ ജ്ഞാനമെല്ലാം നമുക്ക് ഉള്ളിൽ തരും. ഇതാരാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്? അതെല്ലാം ഭഗവാനാണ്. അത് നമ്മൾ കണ്ടില്ലേ, ദദാമി ബുദ്ധി യോഗം തം. നമ്മൾ അതാണ് പറയുന്നത്, ഭക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കില്ല. ഈ ജന്മം നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ല, ഒരു 30% ഭക്തി ചെയ്ത് നമ്മൾ പിന്നെ മരിച്ചുപോയി. പിന്നെ അടുത്ത ജന്മം വരുമ്പോഴും ഈ 30% നമ്മളുടെ ഉള്ളിൽ തരും. അതാരാ? ഭഗവാൻ തന്നെ തരും. അതിന്റെ നിയന്ത്രണം ഭഗവാനിലുള്ളതാണ്. ചിലര് ചെറുപ്പത്തിലേ ഭക്തിയിൽ വരിക എന്ന് പറഞ്ഞാൽ അവർ കഴിഞ്ഞ ജന്മം കുറെ ചെയ്തത് കൊണ്ടാണ് ചെറുപ്പത്തിൽ തന്നെ അവർക്ക് ഭക്തിയിൽ പെട്ടെന്ന് ഉയരുന്നു. പെട്ടെന്ന് തന്നെ അവർ ഭക്തിയിൽ പുരോഗമിക്കുന്നത് കാണാം. അതൊക്കെ കഴിഞ്ഞ ജന്മം ചെയ്തത് കൊണ്ട് ഉള്ളിൽ നിന്ന് ഭഗവാൻ അവർക്ക് ആ ബുദ്ധി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ആ 30% അല്ലെങ്കിൽ ആ ഒരു 70% ഉണ്ടെങ്കിൽ ആ 70% എത്താനായിട്ട് കൊടുക്കും. അപ്പൊ അതാണ് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ജനിക്കുമ്പോ നമുക്ക് ആ ബുദ്ധി അതിനെല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതുപോലെ 10-ാം അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മളുടെ ഉള്ളിലെ അന്ധകാരം മാറ്റി നമ്മളിൽ ജ്ഞാനദീപം തരുന്നു. അപ്പോ നമ്മള് കൃഷ്ണാബോധം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭഗവാൻ തന്നെ നമ്മളുടെ ഉള്ളിൽ നിന്ന് ഭഗവാനെ അറിയാനുള്ള വഴി നമുക്ക് പറഞ്ഞു തരും. ഇനി ഭഗവാന്റെ ഗുണത്തിലുള്ള വെറും അംശം മാത്രമേയാണ് നമ്മൾ ഓരോ ജീവജാലങ്ങളും. അല്ലാതെ ഭഗവാന്റെ ഗുണം, ഭഗവാന് 64 ഗുണവിശേഷങ്ങളുണ്ട്. നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ അതിന് 64 എണ്ണവും എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. 64 ഗുണങ്ങൾ. അതിലെ അവസാനത്തെ 4 ഗുണം അത് നാരായണന് പോലും ഇല്ല, വിഷ്ണുവിന് പോലും ഇല്ലാത്ത 4 ഗുണങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ആർക്കെങ്കിലും പറയാം? ഭഗവാൻ 64 ഗുണങ്ങളിലെ 4 ഗുണങ്ങൾ: വേണുമാധുരി, രൂപമാധുരി, ലീലാമാധുരി, പ്രേമമാധുരി. ഈ 4 കാര്യങ്ങൾ, അങ്ങനെ 64 ഗുണങ്ങളുണ്ട്. അപ്പൊ ജീവാത്മാവിന് ഈ ഗുണങ്ങളുണ്ടോ? ജീവാത്മാവിന് ഗുണങ്ങൾ ഉള്ളതെല്ലാം വളരെ അംശമായിട്ട് മാത്രമേ നമുക്ക് ഗുണങ്ങളുണ്ട്. അതും നമുക്ക് 78% മാത്രമേ എല്ലാ ജീവാത്മാവിനും ഉള്ളൂ. ഇനി പ്രഭുപാദർ ഭാവാർത്ഥത്തില് ബ്രഹ്മാവിനെ കുറിച്ച് പറയുന്നു. ബ്രഹ്മാവ് എങ്ങനെയാണ് ജനിച്ചത്? ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വന്ന താമരത്തണ്ടിലാണ് ബ്രഹ്മാവ് ജനിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ അജൻ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ബ്രഹ്മസംഹിതയിൽ തന്നെ ബ്രഹ്മസംഹിതയിലെ ബ്രഹ്മാവ് കുറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടല്ലേ ഭഗവാന്റെ. നമ്മളെ ശ്രീമദ് ഭാഗവതം തന്നെയാണ് ബ്രഹ്മസംഹിതയിലെ ബ്രഹ്മാവിന്റെ പല ശ്ലോകത്തിലും എങ്ങനെയാണ് ഭഗവാന്റെ ധാമമെന്നും ഓരോ ജീവാത്മാവും എന്താണ് ചെയ്യേണ്ടതെന്നും ഇതെല്ലാം ബ്രഹ്മസംഹിതയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ബ്രഹ്മാവ് നമ്മുടെ താമരയിൽ വന്നപ്പോ ബ്രഹ്മാവിനൊന്നും അറിയില്ല. നോക്കുമ്പോ എന്താണ്? മൊത്തം ഇരുട്ടാണ്. താൻ എന്താണ് ചെയ്യേണ്ടത്, താൻ എവിടെയാണ്, താൻ എവിടുന്നാണ് വന്നത്, ഇതൊന്നും ബ്രഹ്മാവിന് അറിയുന്നില്ല.
ബ്രഹ്മാവ് അങ്ങനെ തണ്ടിലൂടെ ഇങ്ങനെ അന്വേഷിച്ച് കുറെ നാള് യാത്ര ചെയ്തിട്ട് മനസ്സിലായി ഇത് അന്തമില്ലാത്തതാണ് എന്ന്. അങ്ങനെ പിന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഭഗവാനെ തപാ അങ്ങനെ തപസ് ചെയ്യും. അങ്ങനെ വർഷങ്ങളോളം ഭഗവാനെ ധ്യാനിക്കുമ്പോഴാണ് ഭഗവാൻ അദ്ദേഹത്തിന് ഉള്ളില് ആ ജ്ഞാനം കൊടുക്കുന്നത്. അപ്പൊ ഈ ജ്ഞാനത്തിൽ നിന്ന് ആ ജ്ഞാനം വെച്ചിട്ടാണ് ബ്രഹ്മാവ് സൃഷ്ടിയൊക്കെ നടത്തുന്നത്. അപ്പൊ ബ്രഹ്മാവ് ഈ സൃഷ്ടി നടത്തുന്നത് എങ്ങനെയാണ്? ഭഗവാനുള്ള സേവനമായിട്ടാണ് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നത്. അല്ലാതെ ഒരിക്കലും ബ്രഹ്മാവ് താനാണ് സൃഷ്ടാവെന്നുള്ള രീതിയിലല്ല. എന്നാൽ ഇടയ്ക്ക് എപ്പോഴോ നമ്മൾ ബ്രഹ്മവിമോഹന ലീലയില് ബ്രഹ്മാവ് ഇടയ്ക്കൊന്ന് മറക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ കണ്ടില്ലേ ചൈതന്യ എന്താ ഒരുപാട് ബ്രഹ്മാവുണ്ട്. അങ്ങനെ ഒരിക്കൽ മധുരയിൽ പോയി ബ്രഹ്മാവ് പോയി ഭഗവാനെ കാണാൻ പോകുമ്പോ ഏത് ബ്രഹ്മാവ് എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ ചതുർമുഖ ബ്രഹ്മാവാണെന്ന് പറയും. അങ്ങനെ ഭഗവാന്റെ അടുത്ത് ചോദിക്കും, അതെന്താ ഏത് ബ്രഹ്മാവെന്ന് ചോദിച്ചത്? ഞാനല്ലാതെ വേറെ ബ്രഹ്മാവ് ഉണ്ടോ? അപ്പൊ അവിടെയൊക്കെ ചെറിയൊരു അഹങ്കാരം വന്നെങ്കിലും അദ്ദേഹം വലിയ ഭക്തനാണ്. ബ്രഹ്മാവ് പ്രത്യേകിച്ച് നമ്മുടെ ബ്രഹ്മാവ് വളരെ വലിയ ഭക്തനാണ്. അദ്ദേഹം എപ്പോഴും ഭഗവാന്റെ സേവനത്തിലാണ് മുഴുകിയിരിക്കുന്നത്. അദ്ദേഹം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഭഗവത് സേവനത്തിനായിട്ടാണ്. ഇനി അടുത്ത ഭാവാർത്ഥത്തിൽ പറയുന്നത് ഭൗതിക ജ്ഞാനവും ആത്മീയ ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം. ഭൗതിക ജ്ഞാനം പോലെയല്ല ആത്മീയ ജ്ഞാനം. ആത്മീയ ജ്ഞാനം എങ്ങനെ തന്നെ കിട്ടണം? അത് ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി ഒരു ഗുരുവിൽ കൂടി മാത്രമേ നമുക്ക് ആത്മീയ ജ്ഞാനം ലഭിക്കുകയുള്ളൂ. അല്ലാതെ ലഭിക്കുന്ന ആത്മീയ ജ്ഞാനം അത് ശരിയായിട്ടുള്ള ജ്ഞാനമല്ല. ഭൗതിക ജ്ഞാനം പോലെയല്ല ആത്മീയ ജ്ഞാനം ലഭിക്കുക. ഈ കാര്യങ്ങളാണ് നമുക്ക് പർപ്പോട്ടിലൂടെ പ്രഭുപാദർ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു ലാസ്റ്റ് ശ്ലോകം കൂടെ നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൂതേർമഹദ്ഭിരിമാ പുരോ വിഭുർനിർമായശേതേ യദമൂഷു പുരുഷാ ഭുങ്ക്തേ ഗുണാൻ ഷോഡശാത്മകാ സോലം കൃഷിഷ്ടാ ഭഗവാൻ വചാംസി മേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രപഞ്ചത്തിനുള്ളിൽ ശയിച്ചുകൊണ്ട് ഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഭൗതിക ശരീരങ്ങളെ ഉജ്ജീവിപ്പിക്കുന്നവനും പുരുഷാവതാരത്തിൽ ജീവാത്മാവിന്റെ ജനകങ്ങളായ ഭൗതിക ഗുണങ്ങളുടെ 16 അംശങ്ങളിലും ജീവാത്മാവ് വിധേയമാക്കപ്പെട്ടതിന് കാരണമാകുന്നവനുമായ ആ പരമദിവ്യോത്തമ പുരുഷൻ എന്റെ പ്രസ്താവനകളെ കീർത്തിമുദ്രകൾ അണിയിച്ച് ആദരിക്കത്തക്ക വിധം എന്നിൽ പ്രസാദിക്കട്ടെ. അപ്പൊ ഇവിടെ ശുകദേവ ഗോസ്വാമി അവസാനത്തെ ആ പ്രാർത്ഥന അർപ്പിക്കുകയാണ്. അദ്ദേഹം ഭഗവാന്റെ സൃഷ്ടിയെ കുറിച്ചാണ് വർണ്ണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് പറയുന്ന 12 പ്രാർത്ഥനകളില് അവസാനത്തെ പ്രാർത്ഥന. അപ്പം ഇവിടെ ശുകദേവ ഗോസ്വാമി മറ്റ് ഭൗതികവാദികളെ പോലെ അഹങ്കരിച്ച് തന്റെ കഴിവ് എന്ന് ഉദ്ദേശിച്ചല്ല അതൊന്ന് ചെയ്യുന്നത്. പൂർണ്ണമായി ശരണം പ്രാപിച്ച ഒരു ഭക്തനാണ്. ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് അദ്ദേഹം ശ്രീമദ് ഭാഗവതം പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ഭക്തന്റെ വാക്കുകളാണ്. അദ്ദേഹം ഒന്നും സ്വന്തം ഞാൻ വലിയ കഴിവുള്ളവനാണ്, ഇത് ഞാൻ പറയട്ടെ എന്ന ചിന്തയിലല്ല. എല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്കിതെല്ലാം പറയാൻ സാധിക്കുന്നു, എനിക്കിത് പറയാൻ സാധിക്കട്ടെ. ഇത് നല്ല രീതിയിൽ ഈ കേൾക്കുന്ന വ്യക്തിക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ അത് മനസ്സിലാകണമെങ്കിൽ അതും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് മനസ്സിലാക്കട്ടെ. അപ്പൊ നമ്മൾ ഒരിക്കലും ചിന്തിക്കല്ല് ഇത് ഞാൻ എന്റെ കഴിവ് കൊണ്ട് പറയുന്നു, ഞാൻ എന്റെ കഴിവ് കൊണ്ട് ഇതെല്ലാം കേട്ട് മനസ്സിലാക്കുന്നു. ഒരിക്കലും അല്ല. ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കിപ്പോ പറയാൻ സാധിക്കുന്നതും ഈ പറയുന്നതില് എത്രമാത്രം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നോ ആ ഉൾക്കൊള്ളുന്നതെല്ലാം ഭഗവാന്റെ കാരുണ്യമാണ്. ഒന്നും ഞാൻ വലിയ ബുദ്ധിമാനാണ്, അതുകൊണ്ട് എനിക്കിതെല്ലാം പെട്ടെന്ന് മനസ്സിലാവും, എനിക്ക് ഒരു വട്ടം വായിച്ചാൽ മതി, എന്റെ ബുദ്ധി കൊണ്ട് ഞാൻ ഇത് ചെയ്തു. അതൊക്കെ ഭൗതികവാദികളാണ്. എല്ലാം ഞാനെന്ന് ചിന്തിക്കുന്നത്. അവരെല്ലാം ഞാൻ ചെയ്തു എന്നേ ചിന്തിക്കൂ. പക്ഷെ ഒരു ഭക്തൻ എന്താണ്? നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഓരോ നിമിഷവും നമ്മൾ ചിന്തിക്കണം, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ നന്നായിട്ട് സാധിച്ചുവെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം, ഭഗവാന്റെ സഹായം കൊണ്ട് മാത്രം. നമുക്ക് എന്നെ ഒരു കൈ ഒരു വിരൽ അനക്കണമെങ്കിൽ തന്നെ അത് ഭഗവാന്റെ അനുവാദം ഇല്ലാതെ സാധിക്കില്ല. അതല്ലേ, ഒരു ഇല പോലും ഭഗവാൻ അറിയാതെ അനങ്ങില്ല. അപ്പൊ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഉൾക്കൊള്ളാനും നമുക്കത് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കണമെങ്കിൽ അത് ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ.
ഭക്തന്മാർക്കറിയാം നിമിത്ത മാത്രം അല്ലേ, നമ്മളെല്ലാം വെറും ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ്. അല്ലാതെ ആ ഭഗവാന്റെ ഒരു ശക്തി ഉള്ളത് കൊണ്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. ഈ നിരീശ്വരവാദികളാണ് എല്ലാം സ്വന്തം കഴിവ്, ഞാൻ എന്തെങ്കിലും ചെയ്താൽ അതിന്റെ ഫലം എനിക്ക് കിട്ടണം, ഞാൻ ഇത്രയും നാളും അതെല്ലാം ഞാനെന്ന് ചിന്തിക്കുന്നതാണ്. അവര് മനസ്സിലാക്കുന്നില്ല ഒരു ഇല പോലും ഭഗവാൻ അറിയാതെ അനങ്ങുകയില്ല എന്ന്. അപ്പൊ ശുകദേവ ഗോസ്വാമി ഇവിടെ ഭഗവാന്റെ ശ്രദ്ധ എന്താണ് ബ്രഹ്മാവിന് വേദജ്ഞാനം കൊടുത്ത ഭഗവാൻ എന്ന് പറഞ്ഞ് അതുപോലെ എനിക്കും ഞാൻ ഈ കാര്യങ്ങളെല്ലാം പരിഷത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എനിക്കും ആ ഒരു അനുഗ്രഹം ഭഗവാൻ തരയണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇവിടെ ശുകദേവ ഗോസ്വാമി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമ്മളുടെ ബുദ്ധി കൊണ്ടല്ല നമ്മളൊന്നും ചെയ്യുന്നത്, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഇതിന്റെ അവസാനത്തെ പാരഗ്രാഫ് അതുകൂടെ വായിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു പാരഗ്രാഫേ ഉള്ളൂ മൊത്തത്തില്. ഓ, ഒരു പാരഗ്രാഫേ ഉള്ളൂ. എന്റെ വായിക്കട്ടെ? വായിക്കുന്നു. വായിച്ചു. ഹരേ കൃഷ്ണ. 15.5 അത് പറയത്തില്ലേ? അതെ, വായിച്ചോളൂ. വേദസത്യങ്ങളെല്ലാം തന്നെ യഥാർത്ഥ സത്യത്തെക്കുറിച്ചുള്ള പിശകുകൾ ഇല്ലാത്തത് മിഥ്യ അല്ലാത്തതുമായ പരിപൂർണ വർണ്ണനകളാണ്. ബ്രഹ്മാവ് പ്രചോദിപ്പിക്കപ്പെട്ടതുപോലെ ശ്രീ ശുക ഗോസ്വാമി ഭഗവാനാൽ ആജ്ഞാപിക്കപ്പെട്ടതിനാൽ തത്വജ്ഞാനപരമായ പ്രകൽപ്പനങ്ങളുടെ ആത്മജ്ഞാനപരമായ സിദ്ധാന്ത പ്രകാരമല്ലാതെ വിഷയത്തെക്കുറിച്ചുള്ള യഥാർത്ഥ വസ്തുതകളും കണക്കുകളും പ്രകാരം സൃഷ്ടിയെ സംബന്ധിച്ച സത്യങ്ങളെ അവതരിപ്പിക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഭഗവത്ഗീത 15:15 പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ വേദാന്ത ജ്ഞാനത്തിന്റെ പിതാവ് സ്വയം ഭഗവാനാകുന്നു. മാത്രവുമല്ല, വേദാന്ത ദർശനത്തിന്റെ യഥാർത്ഥ പൊരുൾ അറിയുന്നതും അദ്ദേഹം മാത്രമാണ്. ആകയാൽ വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന ധർമ്മതത്വങ്ങളെക്കാൾ വലുതായ സത്യമില്ല. അധികാരം അഥവാ അനുജ്ഞ കൂടാതെ സ്വയം നിയമിതമായ വ്യാഖ്യാതാവാകാനുള്ള ആഗ്രഹമില്ലാത്ത വിനീതനായ ഭഗവത് ഭക്തിയുത സേവകനാകയാൽ അത്തരം വേദജ്ഞാനം അഥവാ ധർമ്മം അല്ലെങ്കിൽ മതം ശുകദേവ ഗോസ്വാമിയെ പോലെയുള്ള അധികാര കേന്ദ്രങ്ങളാൽ പ്രചരിപ്പിക്കപ്പെടുന്നു. പരമ്പരാ സരണി അഥവാ അവരോഹണ പ്രക്രിയ എന്ന് സാങ്കേതികമായി പറയപ്പെടുന്ന വേദജ്ഞാന വിവരണ രീതിയാണത്. ആത്മീയ സ്പർശമില്ലാതെ ഒരു ലൗകിക സൃഷ്ടിക്കും ഒരുവന്റെ സ്വന്തം ശരീരമായാലും അല്ലെങ്കിൽ പൂവോ കായോ ഫലമോ എന്തു തന്നെയായാലും സുന്ദരമായി വളർന്നു വരുവാൻ കഴിയില്ലെന്ന് ബുദ്ധിയുള്ള വ്യക്തിക്ക് മതിഭ്രമം കൂടാതെ കാണാൻ കഴിയും. ആത്മീയ സ്പർശം അല്ലെങ്കിൽ ആത്മീയ ചൈതന്യം അഥവാ ആത്മാവ് ഉള്ളിടത്തോളം മാത്രമേ എല്ലാറ്റിനെയും വളരെ ഭംഗിയായി അവതരിപ്പിക്കുവാൻ നിലനിർത്തുവാൻ ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള വ്യക്തിക്കും മഹാനായ ശാസ്ത്രജ്ഞനും കഴിയൂ. അതിനാൽ എല്ലാ സത്യങ്ങളുടെയും ഉറവിടം പരമാത്മാവാകുന്നു. അല്ലാതെ തികഞ്ഞ ഭൗതികവാദികൾ തെറ്റായി ധരിച്ചിരിക്കുന്നത് പോലെ സ്ഥൂലമായ ഭൗതിക പദാർത്ഥമല്ല. ഭൗതിക പ്രപഞ്ചത്തിന്റെ ശൂന്യാന്തരാളത്തിൽ ഭഗവാൻ സ്വയം ആദ്യം പ്രവേശിച്ചുവെന്നും അനന്തരം അപ്രകാരം ഒന്നിനു പിറകെ മറ്റൊന്നായി എല്ലാ വസ്തുക്കളും പടിപടിയായി ആവിഷ്കരിക്കപ്പെട്ടു എന്നുമുള്ള അറിവ് വേദഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. അതുപോലെ എല്ലാ വ്യതിരിക്ത ജീവസത്തകളിലും ഭഗവാൻ കേന്ദ്രീകൃത പരമാത്മാവായി നിലകൊള്ളുന്നു. അക്കാരണത്താൽ സകലതും ഭഗവാനാൽ വളരെ ഭംഗിയായി നിർവഹിക്കപ്പെടുന്നു. പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം, 11 ഇന്ദ്രിയങ്ങൾ എന്നീ സൃഷ്ടിശക്തിയുള്ള 16 മുഖ്യ ഘടകങ്ങളെ ഭഗവാൻ ആദ്യം ആവിഷ്കരിക്കുകയാൽ ജീവസത്തകൾ അവയെ പങ്കിട്ടെടുത്തു. അതിനാൽ ഭൗതിക ഘടകങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ജീവസത്തകളുടെ ആസ്വാദനത്തിന് വേണ്ടിയാണ്. അക്കാരണത്താൽ എല്ലാ ഭൗതിക ആവിഷ്കരണങ്ങളുടെയും മനോഹരമായ വിധാനത്തിന് പിന്നിൽ ഭഗവത് ശക്തിയാണ്. അവയെ യഥോചിതം
അല്ലെങ്കിൽ യഥാർത്ഥമായി മനസ്സിലാക്കി തരണമെന്ന് അപേക്ഷിക്കാൻ മാത്രമേ വ്യക്തിഗത ജീവസത്തയ്ക്ക് കഴിയുകയുള്ളൂ. ഭഗവാൻ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും വ്യത്യസ്തനായ പരമസത്തയാകയാൽ നിവേദനം അദ്ദേഹത്തിന് സമർപ്പിക്കണം. ഭൗതിക സൃഷ്ടിയെ ആസ്വദിക്കാൻ ഭഗവാൻ ജീവസത്തയെ സഹായിക്കുന്നുവെങ്കിലും അത്തരം മിഥ്യാസ്വാദനത്തിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു നിൽക്കുന്നു. സത്യം അവതരിപ്പിക്കുവാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി സഹായിച്ചതിന് മാത്രമല്ല, അദ്ദേഹം സമ്മതിക്കുവാൻ ആഗ്രഹിച്ചിരുന്ന മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരുന്നതിനും ശ്രീ ശിവ ഗോസ്വാമി ഭഗവത് കൃപയെ സ്തുതിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാന്റെ കാരുണ്യത്തിനായിട്ട് ശുകദേവ ഗോസ്വാമി പ്രാർത്ഥിക്കുകയാണ്. സ്വന്തം വ്യക്തിപരമായിട്ട് മാത്രമല്ല, മറ്റുള്ളവരെ സഹായിക്കാനും വേണ്ടി അദ്ദേഹം ഈ ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പുള്ള പ്രാർത്ഥനകളാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ കർദമ മുനിയുടെ പ്രാർത്ഥനയാണ് കാണാൻ പോകുന്നത്. ഇന്ന് നമ്മള് ശുകദേവ ഗോസ്വാമിയുടെ പ്രാർത്ഥനകളായി. ഒരു വലിയ പർപ്പോട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ പ്രഭുപാദർ ഓരോ ശ്ലോകത്തിലും 2-3 പേജിലാണ് അത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നത്. ഓരോ ശ്ലോകത്തിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय. श्रील प्रभुपाद की जय. हरे